ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ദണ്ഡവത് പ്രണാം. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ദണ്ഡവത് പ്രണാമം. സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ മാതാജി? ക്ലിയർ അല്ലേ? കേൾക്കാം മാതാജി, ക്ലിയറാ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം. പ്രണാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ ഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. സോ വൃന്ദാവനത്തിലെ 6 ഗോസ്വാമിമാർക്കുള്ള സമർപ്പണം. നാനാശാസ്ത്രവിചാരണൈകനിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ മാന്യോ ശരണ്യാകരോ. രാധാകൃഷ്ണപദാരവിന്ദ ഭജനാ നന്ദേന മത്താലികൗ വന്ദേ രൂപസനാതനോ രഘുയുഗോ ശ്രീജീവഗോപാലകൗ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. പ്രണാമം. അപ്പൊ നമ്മള് ഇന്ന് ഭക്തിരസാമൃത സിന്ധുവില് അടുത്ത തിരയിലേക്ക് കടക്കുകയാണ് അല്ലേ. നമ്മൾ 4 തിരകൾ ഉണ്ടെന്ന് പറഞ്ഞു. അത് സാമാന്യ ഭക്തി, സാധനാ ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. നമ്മൾ സാമാന്യ ഭക്തി കഴിഞ്ഞു. അത് സാമാന്യ ഭക്തി എന്ന് പറയുമ്പോൾ അവതാരികയും അധ്യായം 1. പിന്നെ സാധനാ ഭക്തി 2ാമത്തെ അധ്യായം മുതൽ 16ാമത്തെ അധ്യായം വരെ. 16ാമത്തെ അധ്യായം വരെ എന്ന് പറയുമ്പോൾ അവിടെ വൈദി സാധനാ ഭക്തി ഉണ്ട് 14 വരെ. പിന്നെ 15ഉം 16ഉം രാഗാനുഗ സാധനാ ഭക്തി. അപ്പം സാധനാ ഭക്തി നമ്മൾ കഴിഞ്ഞു. അടുത്ത തിരയാണ് ഭാവഭക്തിയിലേക്ക് പോകുന്നു. അപ്പം ഈ ശ്ലോകം ഒന്ന് ചൊല്ലാവോ? നമുക്ക് പഠിക്കാനുള്ള 4 ശ്ലോകങ്ങൾ. ഇത് സാമാന്യ ഭക്തിയിൽ വരുന്ന ശ്ലോകമാണ്. ആദ്യത്തെ അധ്യായത്തിലുള്ള ശ്ലോകം ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. ശൂന്യം ജ്ഞാനകർമാദ്യനാവൃതം ആനുകൂല്യേന കൃഷ്ണാനുശീലനം ഭക്തിരുത്തമ. ഹരേ കൃഷ്ണ. അടുത്ത്
സർവോപാധിവിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേന ഋഷികേശ സേവനം ഭക്തിരുച്യതേ. അത ശ്രീകൃഷ്ണ നഭവേദ്യാസിന്ധുദേവേ ചിത്പാദപോ സ്വയമേവ കൃഷ്ണ സംബന്ധേ യുക്തം വൈരാഗ്യമുച്യതേ. ഹരേ കൃഷ്ണ. അപ്പൊ ഈ 4 ശ്ലോകങ്ങളാണ് നമുക്ക് ശ്ലോക ടെസ്റ്റിനുള്ളത് അല്ലേ? അത് സാമാന്യ ഭക്തിയിലും സാധനാ ഭക്തിയിലും വരുന്ന ഭാഗത്തിലുള്ള ശ്ലോകങ്ങൾ. അടുത്തത് നമ്മൾ ഭാവഭക്തിയിലേക്ക് കടക്കുകയാണ്. 17ാമത്തെ അധ്യായം ഹർഷോന്മത്തമായ പ്രേമം. അപ്പൊ ഈ ഭാവഭക്തി വരുന്നത് ഭാവഭക്തിയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അതീന്ദ്രിയ ശുദ്ധ സത്വഗുണത്തിലായിരിക്കും. ശുദ്ധ സത്വഗുണം എന്ന് പറഞ്ഞാൽ എന്താ? അതില് ത്രിഗുണങ്ങൾക്ക് അതീതമായ ത്രിഗുണങ്ങൾക്ക് അതീതമാണ് അല്ലേ? സത്വഗുണം, രജോഗുണം, തമോ ഗുണം ഈ ഗുണങ്ങളൊന്നും അവരെ ബാധിക്കില്ല. അവര് വസുദേവ ഗുണത്തിൽ വരുന്നതാണ് ഭാവഭക്തിയിൽ വരുമ്പോൾ. അപ്പൊ ഭാവഭക്തി ത്രിഗുണങ്ങൾക്ക് അതീതമാണ്. ക്രമീകൃതമായ ഭക്തിയുത സേവനം നടത്തുന്നതിലൂടെ ഒരാൾ ഭൗതിക ഗുണാതീതമായ, അതായത് സത്വരജസ് തമസ് ഗുണാതീതമായ അതീന്ദ്രിയ ഘട്ടത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. ആ അവസരത്തിൽ അയാളുടെ ഹൃദയം സൂര്യകോടി പ്രഭമായിരിക്കും. അപ്പം ഇതിന് ഒരു ശ്ലോകം നമുക്കുണ്ട്. അതായത് ഈ ഭാവഭക്തിയെക്കുറിച്ച് പറയുന്ന ഒരു ശ്ലോകമാണ്. ഈ ശ്ലോകം ഭക്തിരസാമൃത സിന്ധുവിലെ ശ്ലോകമാണ്. ആ ശ്ലോകം ചൈതന്യ ചരിതാമൃതത്തിൽ ആ ശ്ലോകം പറയുന്നുണ്ട്. കണ്ടോ? ഇതാണ് ഭക്തിരസാമൃത സിന്ധുവില് 1.3.1. ഒന്നെന്ന് പറഞ്ഞാ ഓർമ്മയുണ്ടോ? നമ്മളുടെ കടലിനെ 4ആയിട്ട് പൂർവഭാഗം 3 മൂന്നാമത്തെ തിര അല്ലെ? ഭാവഭക്തിയില്. പിന്നെ ഒന്നെന്ന് പറഞ്ഞാൽ അതിലെ ആദ്യത്തെ ശ്ലോകം, 1ാമത്തെ ശ്ലോകം. ആ ശ്ലോകമാണ് ഈ പറയുന്ന ശുദ്ധസത്വവിശേഷാത്മാ പ്രേമ സൂര്യാംശു സാമ്യഭാഗ് രുചിഭിശ്ചിത്തമശ്രിണ്യ കൃത്ത സൗഭാവ ഉച്യതേ. ശുദ്ധസത്വവിശേഷാത്മാ പ്രേമ സൂര്യാംശു സാമ്യഭാഗ് രുചിഭിശ്ചിത്തമശ്രിണ്യ കൃത്ത സൗഭാവ ഉച്യതേ. ഇവിടെ പറയുന്ന ശുദ്ധമായ നന്മയുടെ അതീന്ദ്രിയമായ വേദിയിൽ ഭക്തി സേവനം നിർവഹിക്കുമ്പോൾ അത് കൃഷ്ണനോടുള്ള സ്നേഹത്തിൻ്റെ സൂര്യരശ്മി പോലെയാണ്. അത്തരം ഒരു സമയത്ത് ഭക്തി സേവനം ഹൃദയത്തെ വിവിധ അഭിരുചികളാൽ മൃദുവാക്കുന്നു. അപ്പം ഈ ഒരു ഘട്ടത്തിലെത്തുമ്പോൾ, ഈ ഭാവഭക്തിയിൽ എത്തുക എന്ന് പറയുമ്പോൾ പ്രേമത്തിൻ്റെ സൂര്യകിരണമായിട്ടാണ് പറയുന്നത്. പ്രേമഭക്തിയും ഭാവഭക്തിയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, നമ്മൾ രാവിലെ സൂര്യൻ ഉദിക്കുന്നു. സൂര്യൻ പൂർണ്ണമായിട്ട് ഉദിച്ചു വന്നില്ല, പക്ഷെ സൂര്യൻ ഉദിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് പ്രകാശം, വെളിച്ചം വന്നു തുടങ്ങും. അപ്പോൾ ആ സൂര്യൻ്റെ ആ ഒരു കിരണമാണ് ഭാവഭക്തി എന്ന് പറയുന്നത്. ഇനി ആ സൂര്യൻ പൂർണ്ണമായിട്ട് ഉദിച്ച് പൂർണ്ണതയിൽ, അതായത് ആകാശത്ത് നമുക്ക് സൂര്യനെ മൊത്തത്തിൽ കാണുന്ന ആ അവസ്ഥ വരുമ്പോൾ അതാണ് പ്രേമഭക്തി. അപ്പോൾ പ്രേമഭക്തിക്ക് തൊട്ട് മുമ്പുള്ള സ്റ്റേജാണ് ഭാവഭക്തി. അത് പ്രേമത്തിൻ്റെ ഒരു സൂര്യകിരണമാണ്. ഇപ്പം കൃഷ്ണനോടുള്ള പ്രേമത്തിൻ്റെ ഒരു സൂര്യരശ്മിയാണ് ഭാവഭക്തി എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ ആ സൂര്യൻ ഉദിച്ച് നമ്മളുടെ ഹൃദയത്തിൽ പൂർണ്ണമായി പ്രേമത്തിലേക്ക് എത്തിക്കും. അപ്പോൾ ഈ ഭാവഭക്തിയിലെത്തുമ്പോൾ നമ്മളുടെ ഹൃദയത്തിൽ എന്താണ്?
മൃദുവാക്കുകയാണ്. നമ്മളെ ഹൃദയത്തിൽ അഭിരുചി എന്ന് പറയുന്ന ഒരേ ഒരു അഭിരുചിയേ ഉള്ളൂ. അത് ഭഗവാനോടുള്ള ആ സ്നേഹം മാത്രമേ ഉള്ളൂ. മറ്റ് ഭൗതിക ആഗ്രഹങ്ങളൊന്നുമില്ല, അല്ലേ? അതെല്ലാം ശുദ്ധീകരിക്കപ്പെട്ട് ഭഗവാനോടുള്ള പ്രേമം, ആ സ്നേഹത്താൽ നമ്മളുടെ ഹൃദയം മൃദുവാകും. തുടർന്ന് ഒരാൾ ഭാവത്തിൽ സ്ഥിതി ചെയ്യും. അപ്പോൾ ഭാവഭക്തിയുടെ സിംറ്റംസ് ആണ് പറയുന്നത്. ഭാവഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രേമഭക്തിയിലെ ഒരു സൂര്യകിരണം പോലെയാണ്. അപ്പോൾ പ്രേമത്തിലെത്തുന്നതിന് തൊട്ടു മുമ്പുള്ള സ്റ്റേജാണ് പ്രേമത്തിൻ്റെ പ്രേമമാകുന്ന സൂര്യൻ്റെ ഒരു കിരണമാണ് ഭാവഭക്തി. ഈ ഭാവഭക്തിയിലെത്തുമ്പോൾ ഒരുവൻ്റെ ഹൃദയം ഭഗവാനുള്ള സ്നേഹത്താൽ മൃദുവാകുന്നു, ഹൃദയം മൃദുലമാകുന്നു. അങ്ങനെ അവൻ ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. പിന്നെ ഭാവഭക്തിയിൽ ഏതാണ്? ത്രിഗുണങ്ങൾക്ക് അതീതമായ അവസ്ഥയാണ്, അല്ലേ? ശുദ്ധ സത്വഗുണത്തിലായിരിക്കും ഭാവഭക്തിയിലുള്ള വ്യക്തി സ്ഥിതി ചെയ്യുന്നത്. ഈ അവസരത്തിൽ അയാളുടെ ഹൃദയം സൂര്യകോടി പ്രഭമായിരിക്കും. ലോകങ്ങൾക്കെല്ലാം ഉപരിയാണ് സൂര്യന്റെ നില. അതിനാൽ ഏതെങ്കിലും തരത്തിലുള്ള മേഘത്തിന് അതിനെ മൂടാൻ സാധ്യമല്ല. അതുപോലെ ഭക്തൻ സൂര്യന് തുല്യം പവിത്രീകരിക്കപ്പെടുമ്പോൾ അയാളുടെ ഹൃദയത്തിൽ നിന്നും ഹർഷോന്മത്തമായ പ്രേമത്തിന്റെ പ്രസരണം ഉണ്ടാകും. അത് സൂര്യപ്രകാശത്തെക്കാൾ മഹത്തരമായിരിക്കും. അപ്പോൾ മാത്രമാണ് കൃഷ്ണോന്മുഖമായ ആസക്തി പൂർണ്ണമാകുന്നത്. പരാപേക്ഷ കൂടാതെ തന്നെ ഭക്തൻ ഹർഷോന്മത്തമായ പ്രേമത്തോടെ ഭഗവാനെ സേവിക്കാൻ ഉത്സുകനായി തീരുന്നു. ഈ ഘട്ടത്തിൽ എന്താണ്? ഭക്തൻ ഉത്തമ അധികാരിയാണ്. ഈ ഘട്ടത്തിൽ ഭക്തൻ ഉത്തമ അധികാരിയുടെ, അതായത് സമ്പൂർണ്ണ ഭക്തിയുടെ വിധാനത്തിൽ എത്തുന്നു. ഈ ഭക്തന് ഭൗതികമായ പ്രീതി വാത്സല്യത്തിന്റെ വിക്ഷോഭങ്ങളൊന്നുമില്ല. രാധയെയും കൃഷ്ണനെയും സേവിക്കുക എന്നതിൽ കവിഞ്ഞ് മറ്റൊരു താല്പര്യവും അയാൾക്കില്ല. അപ്പം അതാണ് ഈ ഭാവഭക്തിയിലെത്തിയ വ്യക്തിയുടെ സ്വഭാവങ്ങൾ, അല്ലേ? അപ്പോൾ പ്രേമത്തിന് തൊട്ടു മുമ്പുള്ള സ്റ്റേജാണ് ഈ ഭക്തി. ഈ ഒരു അവസ്ഥയിൽ വരുമ്പോഴാണ് അവർക്ക് കണ്ണീര് വരും, രോമാഞ്ചം വരും, പിന്നെന്താണ്, തൊണ്ടയിടറും, ശരീരം വിറയ്ക്കും, അല്ലേ? നമ്മൾ അശ്രു വരുന്നു. അതൊക്കെ ആ ഒരു സിംറ്റംസ് ഒക്കെ ഭാവഭക്തിയിൽ വരുന്ന വ്യക്തികൾക്ക് ഉണ്ടാകുന്ന ഭഗവാനോടുള്ള ആ ആസക്തി കാരണം, ആ ഭാവം കാരണം ഉണ്ടാകുന്ന വികാരങ്ങളാണ് ഇപ്പം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ ഇത് ഇവിടെ പറയുന്നുണ്ട്. അതിന് ഉദാഹരണം നമുക്ക് നോക്കാം. ശ്രീമതി രാധാറാണി കൃഷ്ണനോട് അഗാധമായ സ്നേഹം വളർത്തിയെടുത്തെങ്കിലും അവളുടെ മനോഭാവം മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ മറച്ചുവെച്ചു എന്ന് പ്രസ്താവിക്കപ്പെടുന്നു. ശ്രീല പ്രഭുപാദരുടെ ഉദ്ധരണിയിൽ നിന്നെടുത്തതാണ്. ഇദ്ദേഹം ആരാണ്? നമ്മൾ എപ്പോഴോ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുണ്ടരീക വിദ്യാനിധി ആരാണ്? ചൈതന്യ ചരിതാമൃതത്തില് ഗദാധര പണ്ഡിറ്റിന്റെ ഗുരു അല്ലേ? ഗദാധർ പണ്ഡിറ്റിന്റെ ഗുരുവാണ്. ഗദാധർ പണ്ഡിറ്റ് ആദ്യമായിട്ട് പുണ്ടരീക വിദ്യാനിധിയെ കാണുമ്പോൾ മുകുന്ദദത്തയാണ് ഗദാധറിൻ്റെ അടുത്ത് പറയുന്നത്. ഒരു വലിയ പണ്ഡിതൻ ഉണ്ട്, വലിയ വൈഷ്ണവനാണ്, അദ്ദേഹത്തിനെ കാണാമെന്ന് പറഞ്ഞു പോകുമ്പോൾ അദ്ദേഹം ഇട്ടിരിക്കുന്ന വസ്ത്രം എന്ന് കണ്ടാൽ ഭയങ്കര വിലപിടിപ്പുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് പട്ട് മെത്തയിലിരുന്ന് അത്തറൊക്കെ അടിച്ച് ഭയങ്കര ഒരുങ്ങി ഒരു തികഞ്ഞ ഭൗതികവാദിയെ പോലെ തോന്നും. ഭയങ്കര ഐശ്വര്യഭാവത്തിൽ ഇരിക്കുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ കണ്ടപ്പോൾ ഗദാധർ പണ്ഡിതന് ഇങ്ങനെ സംശയം. കാരണം ഗദാധർ പണ്ഡിറ്റ് അത്രയും ഭൗതികമായിട്ട് ഒന്നിലും ആസക്തി ഇല്ലാതെ ഭഗവാന്റെ ഭക്തിയിൽ ലയിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു വ്യക്തിയെ കണ്ടപ്പോൾ അത്രയ്ക്ക് അദ്ദേഹത്തിന് എന്തോ താല്പര്യം തോന്നിയില്ല. അപ്പം ഇത് മുകുന്ദദത്തയ്ക്ക് മനസ്സിലായി ഗദാധറിന്റെ മനസ്സിൽ എന്താ പോകുന്നതെന്ന്. ഉടനെ മുകുന്ദദത്ത പുണ്ടരീക വിദ്യാനിധിയുടെ അടുത്ത് ഒരു ശ്ലോകം ചൊല്ലും. അഹോ ബകീയം സ്തനകാലകൂടം ജികാംസയാപായയതപ്യസാധ്വി ലേഭേ ഗതിം ത്രിചിതാം തതോന്യം കംവാദയാലും ശരണം വ്രജേമേ. ഇതേതാണ്? ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? പൂതനയുടെ ഇതല്ലേ മതേജി?
പൂതനയുടെ അല്ലെ, ബക്കന്റെ സഹോദരി ബക്കി എന്ന് പറയുന്ന പൂതന സ്ഥാനത്തിൽ കാളകൂടം വിഷവുമായിട്ട് ഭഗവാനെ കൊല്ലാനായിട്ട് വന്നു. എന്നിട്ടും എന്താണ് ധാത്രി അമ്മയുടെ സ്ഥാനമാണ് ഭഗവാൻ കൊടുത്തത്. അത്രയും ദയാലുവാണ് ആ ഭഗവാനെയാണ് ശരണം പ്രാപിക്കേണ്ടത്. ഈ ശ്ലോകം കേട്ടപ്പോ അതാണ് ഇവിടെ പറയുന്നത്. ഈ ശ്ലോകത്തിൽ ഉദ്ധവർ വിതുരരോട് സംസാരിക്കുന്നു. കൃഷ്ണനല്ലാതെ ആരാണ് ഞാൻ ആരാധിക്കേണ്ടത്? അവന്റെ മഹാമനസ്കത വളരെ വലുതാണ്. പൂതന എന്ന ഒരു സ്ത്രീ അവനെ വിഷം നൽകി കൊല്ലാൻ വന്നപ്പോൾ അവൾക്ക് അവന്റെ അധികാരത്തിൽ അമ്മ സ്ഥാനം ലഭിച്ചു. ആരാധ്യരായവരിൽ ഏറ്റവും മഹത്തായ വ്യക്തിത്വമാണ് അവൻ. ഇതിലും വലിയ ആരെയാണ് എൻ്റെ ആരാധ്യനായ ഭഗവാനായി എനിക്ക് ലഭിക്കുക? ഉദ്ധവര് വിതുരരോട് പറയുന്നത്. അപ്പോൾ ഈ ശ്ലോകം പുണ്ടരിക വിദ്യാനിധിയുടെ ഹൃദയത്തിൽ ചില ചലനങ്ങൾ സൃഷ്ടിച്ചു. അദ്ദേഹം തൻ്റെ നന്നായി അലങ്കരിച്ച മുടി കീറാൻ തുടങ്ങി. പലതരത്തിലുള്ള അസാധാരണമായ പെരുമാറ്റം കാണിക്കാൻ തുടങ്ങി. പിന്നെ അദ്ദേഹം നിലത്ത് ഉരുളാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ പെട്ടെന്ന് അനിയന്ത്രിതമായ പേശി സങ്കോചം അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന ചലനങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അപ്പൊ ഇതൊക്കെ എന്താണ്? ഈ സിംറ്റംസ് ഒക്കെ കണ്ടപ്പോൾ പുണ്ടരിക നിധിയിൽ ഈ ശ്ലോകം കേട്ടപ്പോൾ അദ്ദേഹത്തിന് ഈ വികാരങ്ങളൊക്കെ വന്നപ്പോൾ ഗദാധര പണ്ഡിതന് മനസ്സിലായി ഇദ്ദേഹം ഭാവഭക്തിയിലെത്തിയ ഭക്തനാണ്. അപ്പൊ ഭാവഭക്തിയിലെത്തിയവർക്കാണ് ഈ മാറ്റങ്ങൾ ശരീരത്തിനുണ്ടാകുക. അങ്ങനെ അദ്ദേഹം താൻ എന്ത് അപരാധമാണ് ചിന്തിച്ചതെന്ന് ഗദാധർ പണ്ഡിതന് തോന്നി. അപ്പൊ ഇദ്ദേഹമാണ് എൻ്റെ ഗുരു. അപ്പൊ ഗദാധർ പണ്ഡിത് ഗുരുവായിട്ട് സ്വീകരിച്ചിരിക്കുന്നത് പുണ്ടരിക വിദ്യാനിധിയാണ്. ഇദ്ദേഹം കൃഷ്ണലീലയിൽ ആരാണ്? ഗദാധർ പണ്ഡിത് എന്ന് പറയുന്ന ആരാണ് കൃഷ്ണലീലയില്? രാധാറാണി. അപ്പൊ ഇദ്ദേഹം ആരാണ് ഗുരുവായിട്ട് വന്നത്? വൃഷഭാനു അല്ലെ, രാധാറാണിയുടെ പിതാവാണ്. വൃഷഭാനു ആണ് പുണ്ടരിക നിത്യാനിധിയായിട്ട് ചൈതന്യലീലയില് ഗൗരലീലയില് വന്നിരിക്കുന്നത്. അപ്പോൾ ഭാവത്തിന്റെ നിർവചനമാണ് ഭക്തിയുത സേവനം ശുദ്ധ സത്വ അതീന്ദ്രിയ വേദിയിൽ സ്ഥിതി ചെയ്യുമ്പോൾ അത് കൃഷ്ണനോടുള്ള സ്നേഹത്തിന്റെ സൂര്യപ്രകാശം പോലെയാണ്. അത്തരം ഒരു സമയത്ത് ഭക്തിയുത സേവനം ഹൃദയത്തെ വിവിധ അഭിരുചികളാൽ മയപ്പെടുത്തുന്നു. തുടർന്ന് ഒരാൾ ഭാവവികാരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഈ പ്രാഥമിക സവിശേഷതകൾ: ശുദ്ധസത്വത്തിന്റെ അതീന്ദ്രിയ വേദിയിലാണ് ഭാവഭക്തി. അതായത് പിന്നെ ഭാവഭക്തി എന്ന് പറയുമ്പോൾ അവിടെ ഭഗവാന്റെ ബഹിരംഗ ശക്തിയില്ല, ഭഗവാന്റെ ആന്തരിക ശക്തിയായിരിക്കും അവരെ നിയന്ത്രിക്കുക. ബാക്കി ഈ വൈദ്യസാധനയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾക്കെല്ലാം മായയുടെ അറ്റാക്ക് വരും. മായയുടെ പല രീതിയിലുള്ള പരീക്ഷണങ്ങൾ വന്നുകൊണ്ടിരിക്കും. പക്ഷെ ഭാവഭക്തിയിലെത്തുമ്പോൾ മായാദേവി മാറിയിട്ട് അവിടെ ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ് ഹൃദയത്തിൽ കയറുക. അപ്പൊ ഈ ഒരു ഭക്തിയിൽ നമുക്ക് ശുദ്ധഭക്തരുടെ കാരുണ്യം കൊണ്ട് ലഭിക്കും. ഭഗവാനെ സേവിക്കാനുള്ള വ്യഗ്രത ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഈ ഒരു അവസ്ഥയിലെത്തുക. അപ്പൊ നമ്മൾ അത്രയും തീവ്രമായിട്ട് ഭഗവാനെ എനിക്ക് സേവിക്കണം, എനിക്ക് ഭഗവാന്റെ നിത്യദാസനാകണം എന്നുള്ള തീവ്രമായ ആഗ്രഹത്തിലൂടെ വളർന്നാണ് നമ്മൾ ഈ ഒരു അവസ്ഥയിലെത്തുക, ഭാവഭക്തിയിലെത്തുക. പിന്നെ ഭാവഭക്തിയുടെ മറ്റ് സവിശേഷതകൾ എന്താണ്? ഹൃദയത്തെ മൃദുവാക്കുന്നു. പിന്നെ കൃഷ്ണാബോധത്തിന്റെ ഉത്തേജനത്താൽ എളുപ്പത്തിൽ ചലിപ്പിക്കപ്പെടുന്നു. വിവിധ അഭിരുചികൾ സൃഷ്ടിക്കുന്നു. വിവിധ അഭിരുചി എന്ന് പറഞ്ഞാൽ കൃഷ്ണനെ നേടാനുള്ള ആഗ്രഹം, വിവിധ സേവനത്തിലൂടെ കൃഷ്ണനെ പ്രീതിപ്പെടുത്താനുള്ള ആഗ്രഹം, കൃഷ്ണനുമായി ഹൃദയത്തിൽ അടുത്ത് ഇടപഴകുന്നു. അപ്പൊ ഇത്രയും അഭിരുചികളാണ് ഭാവഭക്തിയിൽ എത്തുമ്പോൾ ഉണ്ടാകുക. അപ്പൊ നമുക്ക് അടുത്ത പാരഗ്രാഫിൽ അടുത്ത പേജിൽ നോക്കുമ്പോൾ നമുക്ക് കാണാം, ഭഗവാന്റെ നേരെയുള്ള വിശുദ്ധ പ്രേമത്തിന്റെ ആദ്യത്തെ ലക്ഷണമാണ് ഹർഷോന്മാദം എന്ന് തന്ത്രശാസ്ത്രത്തിൽ പറയുന്നു. ഈ ഘട്ടത്തിലാണ് കരയുക, വിറകൊള്ളുക ഒക്കെ ചെയ്യുന്നത്. എപ്പോഴും ഈ ലക്ഷണങ്ങൾ പ്രകടമാകണമെന്നില്ല. അതാണ് ഈ ലക്ഷണം എപ്പോഴും ഒരാൾ ഭാവഭക്തിയിൽ ഇരിക്കുമ്പോൾ എപ്പോഴും പ്രകടമാകില്ല. അല്ലെ, ഇപ്പം പുണ്ടരിക വിദ്യാനിധിയുടെ
ആ, ആ ലീല കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി അദ്ദേഹം പുറമേ നോക്കുമ്പോൾ ഒരു ഭൗതികവാദിയെ പോലെ ഇരിക്കും, പക്ഷേ ഈ ഒരു ശ്ലോകം കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഈ വികാരം വന്നു. ഇനി മറ്റൊരു ഉദാഹരണം നമ്മളെ ബുക്കിൽ തന്നിട്ടുള്ളത് അംബരീഷ മഹാരാജാവിനെയാണ്. ദുർവാസാവ് അംബരീഷനെ കഷ്ടപ്പെടുത്തിയപ്പോൾ, അതൊന്ന് വായിക്കാമോ ആ ഒരു പാരഗ്രാഫ്? ഹരേഷ് മാതാജി. വായിച്ചോളൂ മാതാജി. ദുർവാസാവ് അംബരീഷനെ കഷ്ടപ്പെടുത്തിയപ്പോൾ അംബരീഷൻ കൃഷ്ണന്റെ പാദകമലങ്ങളെ ധ്യാനിച്ചു. ആ അവസരത്തിൽ അദ്ദേഹത്തിന് ശരീരത്തിൽ ചില മാറ്റങ്ങൾ അനുഭവപ്പെട്ടു. കണ്ണീർ ധാരധാരയായി ഒഴുകി. ഈ ലക്ഷണങ്ങളെല്ലാം ഹർഷോന്മാദത്തിന്റെ പ്രവർത്തനങ്ങളാണ്. ശരീരം വിറകൊള്ളുക, കണ്ണീർ പൊഴിക്കുക എന്നിവയിലൂടെ അവ ദൃശ്യമാണ്. ഹർഷോന്മാദത്തിന്റെ ഈ ബഹിർപ്രകടനത്തിന് ശേഷം അവ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. ഹർഷോന്മാദത്തിന്റെ ഈ നൈരന്തര്യത്തിനാണ് സമാധി എന്ന് പറയുന്നത്. ഗുണാനുഭോഗത്തിന്റെ ഈ ഘട്ടമാണ് പിൽക്കാലത്ത് കൃഷ്ണനുമായുള്ള പ്രേമപരമായ ഇടപാടുകൾക്ക് കാരണമായി ഭവിക്കുന്നത്. ഹരേ കൃഷ്ണ. ഇടപാട് കാരണമായി. ഹരേ കൃഷ്ണ. അപ്പൊ പരാപേക്ഷ കൂടാതെ തന്നെ ഭക്തൻ ഹർഷോന്മത്തമായ പ്രേമത്തോടെ ഭഗവാനെ സേവിക്കാൻ ഉത്സുകനായി തീരുന്നു. ഈ ഘട്ടത്തിൽ ഭക്തൻ ഉത്തമാധികാരിയുടെ, അതായത് സമ്പൂർണ്ണ ഭക്തരുടെ വിധാനത്തിലെത്തുന്നു. ഈ ഭക്തന് ഭൗതികമായ പ്രീതി വാത്സല്യത്തിന്റെ വിക്ഷോഭങ്ങളൊന്നുമില്ല. രാധയും കൃഷ്ണനെയും സേവിക്കുക എന്നതിൽ കഴിഞ്ഞ് മറ്റൊരു താല്പര്യവും അവർക്കുണ്ടാകില്ല. അപ്പോൾ ഈ ഭാവ എത്തിയവർക്ക് ഇതില് അതായത് നേരത്തെ പറഞ്ഞല്ലോ, രാഗാനുഗ സാധനാ ഭക്തി എന്ന് പറയുമ്പോൾ ഏതോ ഒരു ഭാവത്തിൽ അവർക്ക് ആകർഷണം തോന്നും. ഭാവത്തിലെത്തുമ്പോൾ പൂർണ്ണമായിട്ട് അവർക്കറിയാം താൻ ആരാണ്, താനും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ്, താൻ ഏത് ഭാവത്തിലാണ് ഭഗവാനെ സേവിക്കുന്നത്. ഇപ്പം ചിലപ്പോൾ ശാന്തരസമായിരിക്കാം, അല്ലെ ദാസ്യഭാവമായിരിക്കാം, സാഖ്യഭാവമായിരിക്കാം, വാത്സല്യഭാവം, മാധുര്യഭാവം. ഈ 5 ഭാവത്തിൽ ഏതെങ്കിലും ഒരു ഭാവത്തിലായിരിക്കും അദ്ദേഹം സ്ഥിതി ചെയ്യുക. അപ്പം ദാസ്യം ഇതെന്ന് പറഞ്ഞാൽ ശാന്തമായിട്ടുള്ള രീതിയിൽ, ദാസ്യം എന്ന് പറയുമ്പോൾ ഒരു സേവക യജമാനന്റെ വികാരം, സാഖ്യം എന്ന് പറയുമ്പോൾ സൗഹൃദത്തിന്റെ വികാരമായിരിക്കും, വാത്സല്യം എന്ന് പറയുമ്പോൾ മാതൃവികാരം, മാധുര്യഭാവം എന്ന് പറഞ്ഞാൽ പ്രിയതമനയോടുള്ള വികാരം. അപ്പൊ ഇവിടെ ശാന്തരസത്തില് പറഞ്ഞിരിക്കുന്നത് ഇവിടെ ആരാണ്? ഭീഷ്മദേവൻ അല്ലേ? ഭീഷ്മര് നിൽക്കുന്നു. അപ്പൊ ഭീഷ്മര് ഏത് രസത്തിലാണ് ഭഗവാനെ സേവിക്കുക? വീര്യരസത്തിൽ എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ വീര്യരസം എന്ന് പറയുമ്പോൾ അവിടെ ശാന്തരസത്തിന്റെ മറ്റൊരു ഭാവമായിട്ട് പറയുന്നു. പിന്നെ ദാസ്യഭാവം, ഹനുമാൻ ഭഗവാനെ ദാസ്യഭാവത്തില്, സാഖ്യഭാവം അർജുനൻ സാഖ്യഭാവത്തില്, വാത്സല്യഭാവം യശോദാമ്മ, ഏറ്റവും മുതിർന്ന ഗോപിമാര്, മാധുര്യഭാവം രാധാറാണി, ഗോപിമാർക്കുള്ള ഭാവം. ഭഗവാന്റെ നേരെയുള്ള വിശുദ്ധ പ്രേമത്തിന്റെ ആദ്യത്തെ ലക്ഷണമാണ് ഹർഷോന്മാദം എന്ന് തന്ത്രശാസ്ത്രത്തിൽ പറയുന്നു. ഈ ഘട്ടത്തിൽ കരയുകയും വിറകൊള്ളുകയും ചെയ്യും അല്ലെ? നയനം ഗളതശ്രുധാരയ വദനം ഗദ്ഗതരുതയാകിറ, ശിഷ്ടാഷ്ടകത്തില് ചൈതന്യ മഹാപ്രഭു പറയുന്നു. ഇനി എങ്ങനെ നമുക്ക് ഇവിടേക്ക് എത്താം? ഈ പ്രേമഭക്തിയിൽ, ഭാവഭക്തിയിൽ എത്താന്, പ്രേമത്തിൽ അവസാനം എത്താനായിട്ട് എങ്ങനെ എത്താം? നമുക്ക് പല രീതിയിലും പ്രേമത്തിൽ എത്തുന്നുണ്ട്. വൈദ്യ സാധനാ ഭക്തി ചെയ്ത് ഭാവത്തിലെത്തി പ്രേമത്തിലെത്തും, അല്ലെങ്കിൽ രാഗാനുഗ സാധനാ ഭക്തിയിലൂടെ ഭാവത്തിലെത്തി പ്രേമത്തിലെത്തും. ഇനി ഇതൊന്നുമല്ലാതെ കൃപ കൊണ്ട് പ്രേമത്തിലെത്തും. കണ്ടോ? പ്രേമത്തിലെത്തുന്നതെന്ന് പറഞ്ഞാൽ വൈദ്യ തന്നെ ചെയ്ത് പ്രേമത്തിലെത്തണമെന്നില്ല. ഭഗവാന്റെയോ ഭഗവാന്റെ ഭക്തന്റെയോ കൃപ കൊണ്ട് പെട്ടെന്ന് തന്നെ പ്രേമത്തിലെത്താം. പിന്നെ സാധാരണ നടക്കുന്നത് വൈദ്യസാധന ഭക്തിയിലൂടെ ചെയ്ത് ഇത് നമ്മൾ ഭാവത്തിലെത്തി പ്രേമത്തിലെത്തി, ഇതാണ് നോർമലി വരുന്നത്. എന്നാൽ അങ്ങനെ തന്നെ വേണമെന്നില്ല. ചിലര് കൃപ കിട്ടി തന്നെ, ഇതിന്റെ എല്ലാ എക്സാമ്പിളും നമ്മൾ ഇനി കാണാൻ പോവുകയാണ്. കൃപയിലൂടെ പ്രേമത്തിലെത്താം. പിന്നെ ചിലര് വൈദ്യ ചെയ്യാതെ തന്നെ രാഗാനുഗ സാധന ഭക്തിയിൽ വന്ന് ഭാവത്തിലെത്തുന്നവരുണ്ട്. അപ്പോൾ വൈദ്യ ചെയ്ത് ഭാവത്തിലെത്താം, രാഗാനുഗ സാധന ഭക്തി ചെയ്ത് ഭാവത്തിലെത്താം. അപ്പൊ ഇതൊക്കെ ആരുടെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഹർഷോന്മാദത്തിന്റെ ഈ ഘട്ടത്തിലേക്ക് ഉയരാൻ 2 മാർഗങ്ങളുണ്ട്. ഒന്ന്, ശുദ്ധ ഭക്തന്മാരുമായുള്ള നിരന്തര സമ്പർക്കം,
മറ്റേത് കൃഷ്ണന്റെ ഏതെങ്കിലും വിശുദ്ധ ഭക്തന്റെയോ സവിശേഷ കാരുണ്യം. ഇവയിൽ ആദ്യത്തേത് സർവ്വസാധാരണം, രണ്ടാമത്തേത് അപൂർവമാണ്. അപ്പൊ ഈ ഭാവഭക്തിയിൽ എത്താനായിട്ട് ഇത് രണ്ട് രീതിയിലെന്ന് പറഞ്ഞല്ലോ. ഒന്ന്, നമ്മള് ഭക്തന്മാരുടെ സമ്പർക്കത്തിൽ നമ്മൾ സാധന ചെയ്ത് ഭാവത്തിലെത്തും. അല്ലെങ്കിൽ നമുക്ക് ഭഗവാന്റെയോ ഭക്തന്റെയോ കാരുണ്യം കൊണ്ട് നമുക്ക് ഭാവഭക്തിയിലെത്താം. ഇതിലേതാ കോമൺ ആയിട്ട് നടക്കുന്നത്? സാധന വൈദികത്തിൽ സാധന ചെയ്ത് നമ്മൾ ഭാവത്തിലെത്തും. രണ്ടാമത് കൃപ കൊണ്ട് ഭാവത്തിലെത്തുക എന്ന് പറയുന്നത് അതത്ര എളുപ്പത്തിൽ, അത് റെയറായിട്ട് കിട്ടുന്നതാണ്. അതിന് ഉദാഹരണം പറയുന്നതെന്ന് പറഞ്ഞാൽ ചിലർക്ക് ഓണററി ഡിഗ്രി കൊടുക്കും, അവര് സ്കൂളിലും കോളേജിലും പഠിക്കാതെ തന്നെ അവർക്ക് ആ ഡിഗ്രി കൊടുക്കും. കാരണം അവരുടെ ആ കഴിവനുസരിച്ച് അവർക്ക് കൊടുക്കുന്നതാണ്. അത് ഇവിടെ പറയുന്നുണ്ട്. എപ്പോഴും നാം ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഭാവത്തിലെത്തുന്ന അത് എപ്പോഴും നമ്മ അത് പ്രതീക്ഷിപ്പിക്കുന്നുണ്ടെങ്കിലും കൃഷ്ണന്റെ കാരുണ്യം കാത്ത് അലസരായി കഴിഞ്ഞുകൂടാൻ പാടില്ല. ചിലപ്പോൾ സ്കൂളിലോ കോളേജിലോ കാലുകുത്തുക പോലും ചെയ്തിട്ടില്ലാത്തവർക്ക് മഹാപണ്ഡിതനായി അംഗീകരിക്കപ്പെടുന്നത് പോലെയാണിത്. അഥവാ വലിയ സർവകലാശാലകൾ ഓണററി ഡിഗ്രി നൽകുന്നത് പോലെയാണെന്ന് പറയാം. എന്നാൽ സ്കൂളുകളും കോളേജുകളും ഒഴിവാക്കണമെന്നും എപ്പോഴും ഓണററി ഡിഗ്രി ലഭിക്കുമെന്നും ഇതിനർത്ഥമില്ല. അതുകൊണ്ട് എനിക്ക് ഭഗവാന്റെ കാരുണ്യം എപ്പോഴേലും കിട്ടും അത് എന്നും പറഞ്ഞ് നമ്മൾ അലസമായി ഇരിക്കാൻ പാടില്ല. നമ്മൾ തീവ്രമായിട്ട് ഭക്തി ചെയ്യണം. ഈ ഓണററി ഡിഗ്രി കിട്ടുന്നത് എല്ലാവർക്കും കിട്ടില്ല, അല്ലേ? വളരെ അപൂർവം ആൾക്കാർക്ക് മാത്രം കിട്ടുന്നതാണ്. അതുപോലെ ഭഗവാന്റെ കാരുണ്യത്തിൽ ഭാവത്തിലെത്തുന്നത് എല്ലാവർക്കും കിട്ടുന്നതല്ല. അതുകൊണ്ട് നമ്മൾ വൈദ്യ ചെയ്യാതിരിക്കരുത്. നമ്മൾ വൈദ്യ സാധനാ ഭക്തി ചെയ്യണം. അതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഭക്തിയുദ്ധ സേവനത്തിന്റെ നിയാമക തത്വങ്ങൾ ആത്മാർത്ഥമായി പ്രയോഗത്തിൽ കൊണ്ടുവരുന്നതോടൊപ്പം കൃഷ്ണന്റെയോ ഭക്തന്റെയോ ഔദാര്യം പ്രതീക്ഷിക്കുകയാണ് വേണ്ടത്. അല്ലാതെ എനിക്ക് ഭഗവാന്റെ കാരുണ്യം കിട്ടും എന്ന് പറഞ്ഞിരിക്കുകയല്ല. നമ്മൾ നമ്മളുടെ സാധന ആത്മാർത്ഥമായി ചെയ്യുക, കൂടാതെ ഭഗവാന്റെ കാരുണ്യം പ്രതീക്ഷിക്കുക. ഇത് രണ്ടുമാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇനി നമ്മൾ ഓരോന്നിനും എക്സാമ്പിൾ, അതായത് വൈദ്യ സാധനാ ഭക്തി ചെയ്ത് ഭഗവാനിലേക്ക് എത്തിയവരുടെ ഉദാഹരണമാണ് നോക്കുന്നത്. സാധനാ ഭക്തിയിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു? സാധന പ്രവർത്തനകരമാണ്, എന്നാൽ ഭാവം കാര്യക്ഷമവുമാണ്. ഭാവത്തിന്റെ സ്വഭാവം മനസ്സുമായി ഒന്നായി തോന്നുന്ന തരത്തിൽ നമ്മുടെ ബോധ്യത്തിൽ വ്യാപിക്കുന്നു. തീയിൽ ഇരുമ്പ്, അതായത് ഒരു ഇരുമ്പിനെ തീയിൽ കുറേ നേരം വെച്ച് കഴിയുമ്പോൾ ആ ഇരുമ്പും കത്താൻ തുടങ്ങും. അത് ചൂടായി പഴുത്ത് തീ വരാൻ തുടങ്ങും. അപ്പോൾ ആ ഒരു അവസ്ഥയാണ് ഭാവത്തിലെത്തുമ്പോൾ നമ്മളുടെ ഹൃദയത്തിൽ ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഭഗവാനുമായിട്ടുള്ള ഭക്തന്മാരുടെ സമ്പർക്കം സാധനയൊക്കെ ചെയ്ത് കുറേ നാൾ കഴിയുമ്പോൾ നമുക്ക് ആ ഭാവഭക്തിയിലെത്തും. ആ ഭാവഭക്തിയിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ തീയിൽ ഇരുമ്പുമായിട്ടുള്ള സമ്പർക്കം പോലെ എന്നാണ് ഉപമ പറയുന്നത്. അങ്ങനെ നമ്മൾ സമാധിയിൽ എത്തുകയാണ്. സമാധി എന്ന് പറയുമ്പോൾ ഫുള്ളി ആ ഒരു മുക്ത അവസ്ഥയിലെത്തുന്നു. ഭഗവാൻ മാത്രമേ അവരുടെ ചിന്തകളിലും മനസ്സിലുമെല്ലാം ഉള്ളൂ. അപ്പൊ എങ്ങനെ ഭാവം കൈവരിക്കാം? സാധനയിലൂടെയും ഭഗവാന്റെ കാരുണ്യത്തിലൂടെയും. സാധന എന്ന് പറയുമ്പോൾ രണ്ട് വിധമുണ്ട്: വൈദ്യ സാധനാ ഭക്തി, രാഗാനുഗ സാധനാ ഭക്തി. ഇനി കാരുണ്യം എന്ന് പറയുമ്പോൾ രണ്ട് കാരുണ്യം: കൃഷ്ണന്റെ കാരുണ്യം, ഭക്തന്റെ കാരുണ്യം. ഓക്കെ, അപ്പൊ ഭാവം വരുന്നത് രണ്ട് രീതിയിലാണ്. ഒന്ന് സാധനാ ഭക്തിയിലൂടെ, ഒന്ന് കാരുണ്യത്തിലൂടെ. സാധന രണ്ട് വിധമുണ്ട്: വൈദ്യ സാധന, രാഗാനുഗ. അതുപോലെ കാരുണ്യവും രണ്ട് രീതിയുണ്ട്: ഒന്ന് കൃഷ്ണന്റെ ഡയറക്റ്റ് കാരുണ്യം, ഒന്ന് കൃഷ്ണ ഭക്തന്റെ കാരുണ്യം. അപ്പോൾ സാധനാ ഭക്തിയിലൂടെ, അതിൽ വൈദ്യ സാധനാ ഭക്തിയിലൂടെ ഭാവത്തിലെത്തിയതിന് ഉദാഹരണമാണ് നാരദ മഹർഷി. നാരദ മഹർഷിയുടെ കഥ ജീവിത കഥ തന്നെയാണ്. ഇപ്പൊ ശ്രീമദ് ഭാഗവതത്തിൽ വ്യാസദേവനോട്, അല്ലെ, വ്യാസദേവൻ ഇവിടെ നമുക്ക് കാണാം, വ്യാസദേവന്റെ അടുത്ത് നാരദ മഹർഷി തന്നെ തൻ്റെ പൂർവ്വ ജന്മത്തിലെ കഥ പറയുകയാണ്. അപ്പൊ അവിടെ എന്താണ് പറയുന്നത്? വലിയ ഭക്തന്മാരെ സേവിക്കുന്നതിൽ നിരതനായിരുന്ന അദ്ദേഹം അവരുടെ പ്രവചനങ്ങളും ഗീതങ്ങളും കേൾക്കുന്നതിൽ ഉത്സാഹം കാണിച്ചു. ഭക്തന്മാരുടെ മുഖത്തു നിന്നും ഭഗവാന്റെ ലീലാവിലാസങ്ങളെക്കുറിച്ച് അറിയാനും പാടിക്കേൾക്കാനും അവസരം ലഭിച്ചതിനാൽ ക്രമേണ അദ്ദേഹത്തിന് ആന്തരികമായി കൃഷ്ണന്റെ നേരെ ഹർഷോന്മത്തമായ പ്രേമം വികസിച്ചു വന്നു. ഹർഷോന്മത്തമായ ഈ പ്രേമം കൃഷ്ണോന്മുഖമായ വിശുദ്ധ പ്രേമത്തിന് മുമ്പായിട്ടുള്ളതാണ്.
ഇതേപ്പറ്റി നാരദൻ 1:5:28 ഇങ്ങനെ പറയുന്നു. അതൊന്ന് വായിക്കാമോ? ആദ്യം വർഷകാലത്ത് ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ മതി. ആദ്യം വർഷകാലത്ത് മഹർഷിമാരുമായുള്ള സമ്പർക്കത്തിൽ എന്റെ ദിവസങ്ങൾ കടന്നുപോയി. എന്നും രാവിലെ അവർ പാടുന്നതും ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതും ഞാൻ കേട്ടിരുന്നു. അങ്ങനെ എന്റെ ഹൃദയം പവിത്രീകരിക്കപ്പെട്ടു. തികഞ്ഞ ശ്രദ്ധയോടെ അവ കേട്ടു തുടങ്ങിയപ്പോൾ ഭൗതികമായ അജ്ഞതയുടെയും കാമവികാരത്തിന്റെയും സ്വാധീനം അപ്രത്യക്ഷമായി. അതിന്റെ ഫലമായി ഭഗവാന് ഭക്തിയുത സേവനം നടത്തുന്നതിൽ എന്റെ മനസ്സ് ഉറയ്ക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ ഭക്തരുടെ സംഘം കൊണ്ടല്ലേ, ഭക്തിവേദാന്തരുടെ ആ സംഘത്തിലൂടെ ആ പ്രേമത്തിലേക്ക് എത്താൻ സാധിച്ചു. ഇനി വേറെ ഒരു ശ്ലോകമുണ്ട്. ശ്രീമദ് ഭാഗവതത്തിൽ 3-ാമത്തെ സ്കന്ധത്തിൽ വരുന്ന ഒരു ശ്ലോകമാണ് അത്. സതാം പ്രസംഗാൻ മമ വീര്യസംവിദോ ഭവന്തി ഹൃത്കർണരസായനാ കഥാ തജ്ജോഷനാദശപവർഗവർത്മനി ശ്രദ്ധാരതിർഭക്തിരനുക്രമിഷ്യതി. സതാം പ്രസംഗാൻ മമ വീര്യസംവിദോ ഭവന്തി ഹൃത്കർണരസായനാ കഥാ തജ്ജോഷനാദശപവർഗവർത്മനി ശ്രദ്ധാരതിർഭക്തിരനുക്രമിഷ്യതി. ഇവിടെ പറയുന്നത് ശുദ്ധ ഭക്തരുടെ സഹവാസത്തിൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ലീലകളെയും പ്രവർത്തികളെയും കുറിച്ച് ചർച്ച കാതിനും ഹൃദയത്തിനും വളരെ സന്തോഷകരവും സംതൃപ്തിദായകവുമാണ്. അത്തരം അറിവ് വളർത്തുന്നതിലൂടെ ഒരാൾ ക്രമേണ മുക്തിയുടെ പാതയിൽ മുന്നേറുന്നു, തുടർന്ന് മുക്തനാകുന്നു, അയാളുടെ ആകർഷണം സ്ഥിരമാകുന്നു. അപ്പോൾ യഥാർത്ഥ ഭക്തിയും ഭക്തിയുടെ സേവനവും ആരംഭിക്കുന്നു. അപ്പോൾ ഇതാണ് നാരദ മഹർഷിക്കും സംഭവിച്ചത്. നാരദ മഹർഷിക്ക് ആ ഭക്തന്മാരിൽ നിന്ന് ശുദ്ധ ഭക്തരുടെ സഹവാസം, ഭക്തി വേദാന്തരുടെ സഹവാസത്തിൽ എന്താണ് സംഭവിച്ചത്? ഭഗവാനെക്കുറിച്ചുള്ള ലീലകളും പ്രവർത്തികളും ഒക്കെ കാതുകൾക്ക് ഇമ്പമാണല്ലേ, അത് കേൾക്കാൻ സാധിച്ചു. അപ്പോൾ കാതുകൾക്ക് ഏറ്റവും ഇമ്പമുള്ളതാണ് ഭഗവാന്റെ ലീലകളും പ്രവർത്തികളും കേൾക്കുക. കാതുകൾക്ക് മാത്രമല്ല, ഹൃദയത്തിനും. അങ്ങനെ അവർക്ക് രതിയും അല്ലെ, നിഷ്ഠ, രുചി, ആസക്തി, ഭാവ, പ്രേമ, ആസക്തി, ഭഗവാനെക്കുറിച്ച് കേൾക്കാനുള്ള അതിയായിട്ടുള്ള ആ പ്രീതി അവരുടെ ഉള്ളിലുണ്ട്. അവരെ രതി എന്നാണ് പറയുന്നത്. ആദ്യം വിശ്വാസത്തിൽ നിന്ന് അത് രതി, അങ്ങനെ അവർക്ക് പ്രേമത്തിൽ വരെ എത്താൻ സാധിക്കുന്നു. അതിന് ആരുടെ സഹവാസം വേണം? ശുദ്ധ ഭക്തരുടെ സഹവാസം വേണം. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എല്ലാ ദിവസവും നമ്മൾ ഒരു ശുദ്ധ ഭക്തന്റെ ലെക്ചേഴ്സ് നമ്മൾ കേൾക്കണം എന്ന് പറയുന്നു, അല്ലേ? അല്ലെങ്കിൽ ശുദ്ധ ഭക്തന്റെ കീർത്തനം, ഇപ്പം ഐന്ദ്രപ്രഭുവിന്റെ കീർത്തനങ്ങൾ കേൾക്കുന്നത് അത് ശുദ്ധഭക്തന്റെ കീർത്തനമാണ്. അപ്പോൾ അത് നമ്മളുടെ ആ കാതുകളിൽ കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് മാറ്റം വന്ന് നമുക്ക് ഭക്തിയിൽ ഉയരാൻ സാധിക്കും. പിന്നെ ശ്രീല പ്രഭുപാദയുടെ ലെക്ചേഴ്സ് എല്ലാ ദിവസവും കേൾക്കണം. അപ്പോൾ അങ്ങനെ അതൊരു ആ ശുദ്ധഭക്തന്റെ വാക്കുകളാണ്. കാരണം ശുദ്ധഭക്തന്റെ ഹൃദയം മൊത്തം കാരുണ്യമാണ്, ഈ പതീതരായിട്ടുള്ളവരെ രക്ഷിക്കാനുള്ള. അപ്പം ആ തലത്തിലുള്ള ഭക്തരിൽ നിന്ന് കേൾക്കുമ്പോഴേ നമുക്ക് ആ ലെവലിൽ വരാവും. നമ്മൾ കുറച്ച് അതായത് തുടക്കക്കാരിൽ നിന്ന് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് അവരുടെ ലെവൽ വരെ എത്താൻ പറ്റും. ആ പറയുന്ന വ്യക്തി ഏത് ലെവലിലാണോ ആ ലെവലിൽ നമ്മൾ എത്തണം. എന്ന് പറഞ്ഞാൽ നമ്മൾ കേൾക്കുന്ന വ്യക്തി അത്രയും ഉയർന്ന തലത്തിലുള്ള വ്യക്തിയായിരിക്കണം. അതുകൊണ്ട് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരു ശുദ്ധ ഭക്തന്റെ ലെക്ചേഴ്സ് നമ്മൾ കേൾക്കണം. ഗുരുമഹാരാജിന്റെ ലെക്ചേഴ്സ്, അതുപോലെയുള്ള ഉയർന്ന വ്യക്തികളിൽ നിന്ന് നമ്മൾ കേൾക്കണം. അങ്ങനെ കേൾക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ആ മാറ്റം സംഭവിക്കും. അപ്പോൾ അവരുമായിട്ടുള്ള സംഘമാണ് അത്, ആ ശുദ്ധ ഭക്തരുടെ സംഘം. ഇപ്പം നാരദ മഹർഷിക്ക് സംഭവിച്ചത് ആ ശുദ്ധ ഭക്തനുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് ആ മാറ്റം വന്നത്. അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. സജ്ജന സമ്പർക്കം കൊണ്ട് ഹർഷോന്മത്തമായ പ്രേമം വളർത്തിയെടുക്കുന്നതിന്റെ പ്രായോഗിക മാതൃകകളാണിത്. അപ്പോൾ കാലത്തും വൈകിട്ടും ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുന്നതിൽ നിരതരായിട്ടുള്ള ഭക്തന്മാരുമായുള്ള സമ്പർക്കം അനിവാര്യമാണെന്ന് വന്നു. അതുവഴി ഹൃദയം ശുദ്ധീകരിക്കാനും കൃഷ്ണാഭിമുഖമായി
ഹർഷോന്മത്ത പ്രേമം വളർത്താനും അവസരം ലഭിക്കുന്നു. ഹരേ കൃഷ്ണ. അതാണ് ആ ശുദ്ധ ഭക്തരുടെ അല്ലെ, നിരന്തരം നാമം ജപിക്കുന്ന ആ ഭക്തരുടെ സമ്പർക്കം നമുക്ക് ലഭിക്കും. സമ്പർക്കം നമുക്ക് എന്താ, നേരിട്ട് കൂടെ നിൽക്കാനോ സേവിക്കാനോ സാധിക്കില്ല. പക്ഷെ അവരുമായിട്ട് സമ്പർക്കം നമ്മൾ അവരിൽ നിന്ന് കേൾക്കുകയും അവരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്യുന്നതിലൂടെ അതും സമ്പർക്കമാണ്. അപ്പം അങ്ങനെ നമ്മളുടെ ഹൃദയത്തെ ശുദ്ധീകരിച്ച് ഭഗവാനുമായിട്ടുള്ള പ്രേമത്തിലെത്താൻ സാധിക്കും. ഇനി അടുത്ത ഉദാഹരണം വൈദ്യ സാധന ഭക്തിയിൽ പറയുന്നത് കപിലദേവൻ ദേവഹൂതിക്ക് പറഞ്ഞു കൊടുക്കുന്ന ഭാഗത്തിലാണ്. 3-ാമത്തെ സ്കന്ധം 25-25. കപിലൻ ഇക്കാര്യം ഒന്നുകൂടി ഉറപ്പിക്കുന്നു. അതാണ് നമ്മളിപ്പോൾ പറഞ്ഞ സദാം പ്രസംഗം. ആ ശ്ലോകമാണ്, ഈ കപിലദേവൻ പറഞ്ഞ വാക്കുകളാണ്. എന്താണ്? ശുദ്ധ ഭക്തന്മാരുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടുന്നയാൾക്ക് എൻ്റെ ഭക്തിയുത സേവനത്തിൻ്റെ ഉദാത്തമായ ശക്തി അനുഭവിച്ചറിയാൻ കഴിയുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, ഒരു ശുദ്ധ ഭക്തൻ സംസാരിക്കുമ്പോൾ ശ്രോതാക്കളുടെ ഹൃദയത്തിൽ ആ വാക്കുകൾ പ്രവർത്തിക്കുന്നു. അതാണ് ആ ശുദ്ധ ഭക്തന്റെ സംസാരം നമ്മളുടെ ഹൃദയത്തിൽ അത് പ്രവർത്തിക്കുകയാണ്. ശ്രവണത്തിൻ്റെയും ജപത്തിൻ്റെയും രഹസ്യം എന്താണ്? പ്രസംഗം തൊഴിലാക്കിയിരിക്കുന്ന ഒരുവന് കേൾവിക്കാരുടെ ഹൃദയത്തിൽ അതീന്ദ്രിയ ഹർഷോന്മാദം സൃഷ്ടിക്കാൻ കഴിയില്ല. അതാണ് നമ്മൾ പറഞ്ഞിട്ടില്ലേ, ഇപ്പം ശ്രീമദ് ഭാഗവതം പ്രൊഫഷണലായിട്ട് പൈസയ്ക്ക് വേണ്ടി ഭാഗവത പാരായണം ചെയ്യുന്നവരുണ്ട്. അവരിൽ നിന്ന് കേട്ടാൽ നമ്മുടെ ഹൃദയത്തിൽ ഒന്നും സംഭവിക്കില്ല. കുറേ കഥകൾ ഇങ്ങനെ കേട്ട് നമ്മൾ എൻജോയ് ചെയ്തു പോകും. അല്ലാതെ ആ പരിവർത്തനം നമ്മളുടെ ഉള്ളിൽ വരണമെങ്കിൽ ആരിൽ നിന്ന് കേൾക്കണം? ആ ശുദ്ധ ഭക്തൻ. കാരണം ശുദ്ധ ഭക്തന്റെ ഹൃദയത്തിൽ ഭഗവാനോടുള്ള പ്രേമത്തിൽ ഇരിക്കുകയാണ്. അപ്പം അവരിൽ നിന്ന് കേട്ടാലേ നമ്മളുടെ ഹൃദയത്തിൽ ആ മാറ്റം, അതീന്ദ്രിയമായിട്ടുള്ള ആ ഭാവത്തിൽ എത്താൻ കഴിയൂ. എന്നാൽ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സാക്ഷാത്കാരം സിദ്ധിച്ച ആളിന് വാക്കുകളിലൂടെ ശ്രോതാക്കളുടെ ഹൃദയത്തിൽ ആത്മീയ ജീവൻ കുത്തിവെക്കാനുള്ള ശക്തിയുണ്ട്. അതിനാൽ അത്തരം കളർപ്പറ്റ ഭക്തന്മാരുമായി വേണം സമ്പർക്കം പുലർത്താൻ. അങ്ങനെയുള്ള സമ്പർക്കം കൊണ്ടും സേവനം കൊണ്ടും ഒരു പ്രാരംഭ ഭക്തൻ ഭഗവോന്മുഖമായി ആസക്തിയും സ്നേഹവും ഭക്തിയും വളർത്തിയെടുക്കുമെന്നത് തീർച്ച. അപ്പോൾ ഇനി മുതൽ മിക്കവരും പ്രഭാത ലെക്ചേഴ്സൊക്കെ കേൾക്കുന്നവരായിരിക്കാം. അപ്പോൾ ഇതുവരെ കേട്ട് തുടങ്ങാത്തവർ തീർച്ചയായിട്ടും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ ആ ശുദ്ധ ഭക്തന്മാരുടെ ലെക്ചേഴ്സ് നമ്മൾ കേൾക്കാം. അല്ലെങ്കിൽ കീർത്തനങ്ങൾ കേൾക്കാം. എല്ലാം നമ്മളുടെ ഹൃദയത്തിൽ ആ പരിവർത്തനം ഉണ്ടാക്കാൻ അത്രയും ശക്തമാണ് അവരുടെ വാക്കുകൾ, അവരുടെ ആ ശബ്ദം. അപ്പം നമ്മുടെ ഹൃദയത്തിൽ ആ പരിവർത്തനം, ആത്മീയ ജീവൻ കുത്തിവെക്കാൻ ശക്തിയുള്ളത് ശുദ്ധഭക്തന്മാരുടെ വാക്കുകളാണ്. ഒരു പ്രാരംഭ ഭക്തൻ ഒരു സാക്ഷാത്കാരം സിദ്ധിച്ച ആളിനെ സേവിക്കുകയും സമ്പർക്കം ചെയ്യുകയും വേണം. അപ്പോൾ ഇത്രയും നമ്മൾ പറഞ്ഞ വൈദ്യ സാധനയുടെ ഉദാഹരണമാണ്. ഒന്ന് നാരദ മഹർഷി ഭക്തി വേദാന്തരുമായിട്ടുള്ള സമ്പർക്കം പറഞ്ഞു. പിന്നെ കപിലദേവന്റെ പ്രസ്താവന, കപിലദേവൻ ദേവഹൂതിക്ക് പറഞ്ഞു കൊടുത്തതാണ് ആ ഭക്തിയിലേക്ക് വരുന്ന, ആ ഹർഷോന്മാദത്തിലെത്താൻ എന്താണ് ചെയ്യേണ്ടത്, നമ്മൾ ആ ശ്രവണത്തിലൂടെ അല്ലേ. ഇനി നമുക്ക് നോക്കാം രാഗാനുഗ സാധനാ ഭക്തിയിൽ. അതിൻ്റെ ഉദാഹരണമാണ് അടുത്ത പാരഗ്രാഫിൽ. അത് ചന്ദ്രകാന്ത എന്ന ഒരു യുവതി രാഗാനുഗ ഭക്തിയിലൂടെ ഭാവത്തിലെത്തിയ കാര്യമാണ്. അത് പത്മപുരാണത്തിൽ വരുന്നതാണ്. സ്വയം ഹർഷോന്മത്ത വിധാനത്തിലേക്ക് ഉയർത്താൻ ഈശ്വരന്റെ കാരുണ്യത്തെ ആവാഹിച്ചെടുക്കാൻ വേണ്ടി രാത്രി മുഴുവൻ നൃത്തം ചെയ്ത ഒരു പ്രാരംഭ ഭക്തയുടെ കഥയാണ് പത്മപുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പത്മപുരാണത്തിൽ പറഞ്ഞതാണ് ഈ ചന്ദ്രകാന്ത എന്ന ഒരു യുവതി വളരെ ഹൃദയത്തിൽ ഭഗവാന്റെ ആ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ രാത്രി മുഴുവൻ, ആരും പറഞ്ഞ് ചെയ്യിച്ചതല്ല, സ്വാഭാവികമായിട്ട് ആ വിഗ്രഹത്തോടുള്ള ആകർഷണത്താൽ രാത്രി മുഴുവൻ ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട് നൃത്തം ചെയ്യുകയായിരുന്നു. അങ്ങനെ നൃത്തം ചെയ്ത് ആ ഭക്തയ്ക്ക് എന്തായി, ആ പ്രേമ ഭാവത്തിലേക്ക് എത്താൻ സാധിച്ചു. അപ്പോൾ അതായത് വൈദ്യ സാധന ഒന്നും ചെയ്തിട്ടില്ല, ചെയ്യാതെ തന്നെ രാഗാനുഗയിലൂടെ ആ ഭക്തയ്ക്ക് എത്താൻ സാധിച്ചു. അപ്പൊ അതെങ്ങനെയായിരിക്കും സംഭവിക്കുക? ചിലർക്കൊക്കെ അങ്ങനെ സംഭവിക്കും. കാരണം അവര് കഴിഞ്ഞ ജന്മങ്ങളിൽ ആ വൈദ്യ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഈ ജന്മം നമ്മൾ തന്നെ കണ്ടിട്ടില്ലേ, ചിലര് നമ്മൾ ഭക്തിയിൽ വന്ന് കുറേ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഒരാൾ ഭക്തിയിലേക്ക് തുടങ്ങുന്നത്. പക്ഷെ പെട്ടെന്നായിരിക്കും അവർ കയറി ഇപ്പോൾ നമ്മളെക്കാളും ഒക്കെ ഉയർന്ന തലത്തിലേക്ക് അവർ ഉയരാൻ തുടങ്ങും.
അപ്പോൾ അത് കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്തത് കൊണ്ട് ഫാസ്റ്റായിട്ട് അവർക്ക് ഭക്തിയിൽ ഉയരാൻ പറ്റുന്നതാണ്. അതുപോലെ ഈ ഇപ്പോൾ ഒരു യുവതി, ചന്ദ്രകാന്ത എന്ന യുവതിയുടെ കാര്യം പറയുന്നു അല്ലേ? അപ്പോൾ ആ യുവതി തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം കിട്ടിയിട്ടുണ്ട്. ശ്രീമതി രാധാറാണിയുടെ സഖി, ആ ഗോപി ഭാവത്തിലേക്ക് എത്താനായിട്ട് ആ സ്ത്രീക്ക്, ആ യുവതിക്ക് കഴിഞ്ഞു എന്നാണ് പത്മപുരാണത്തിൽ പറയുന്നത്. ആ കുട്ടി ഒരു ഗോപിയുടെ എക്സ്പാൻഷൻ ആയിരിക്കും. അപ്പോൾ രാധാറാണി ആ കുട്ടിക്ക് തൻ്റെ സഖിയായിട്ട് അവസാനത്തെ സ്റ്റേജിൽ എത്താനായിട്ടുള്ള കാരുണ്യം കൊടുത്തു. അപ്പം അത് രാഗാനുഗ ഭക്തിയിലൂടെ ഭാവയിലെത്തിയതാണ് ചന്ദ്രകാന്ത. നമ്മൾ വൈദ്യസാധന ഭക്തിയിൽ ഉദാഹരണം 2 പറഞ്ഞു. നാരദ മഹർഷി, കപിലദേവന്റെ പ്രസ്താവന. രാഗാനുഗ ഭക്തിയിൽ ആരാണ് ഉദാഹരണം? ചന്ദ്രകാന്ത എന്ന യുവതി രാത്രി മുഴുവൻ ഭഗവാന്റെ മുമ്പിൽ, ആ വിഗ്രഹത്തിന്റെ മുമ്പിൽ നൃത്തം ചെയ്തത്. ഇനി അടുത്ത എന്താണ്? അപ്പൊ സാധനയിലൂടെ ഭാവയിലെത്താം. രണ്ടാമത് എങ്ങനെയാണ്? കാരുണ്യത്തിലൂടെ ഭാവയിലെത്താം അല്ലേ? അപ്പൊ അത് നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ മാതാജി. മാതാജി, മാതാജി, നമ്മുടെ അപ്പൊ ഭക്തമീരെ ഭക്തമീരയെ കുറിച്ച് നമ്മളുടെ സ്ക്രിപ്റ്റേഴ്സിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ അല്ലാതെ ലോക്കൽ ഇതിലും ഭക്തമീര ഒരു ഹൈ ലെവൽ ഡിവോട്ടി ആയിട്ടാണ് പറയുന്നത്. അങ്ങനെ സാധന ചെയ്ത് ഭക്തിയിൽ വന്നു എന്ന് എനിക്കറിയില്ല മാതാജി. വേറെ അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. എനിക്കങ്ങനെ കൃത്യമായിട്ട് അറിയില്ല. ഒഫീഷ്യൽ പക്ഷേ രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ഏതോ ഒരു ഗോസ്വാമിയെ കാണാൻ വന്നത് ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട് അല്ലേ? അതായത് ഭക്തമീര ഗോസ്വാമിയെ കാണാനായിട്ട് വന്നപ്പോൾ ആ ഗോസ്വാമി പറയും, സ്ത്രീകളെ ഞാൻ കാണില്ല എന്ന് പറയും. അപ്പം മീര പറയും, അതിനിവിടെ ആരാണ് പുരുഷനായിട്ടുള്ളത്? ഒരേ ഒരു പുരുഷനേ ഉള്ളൂ, അത് കൃഷ്ണനാണ് എന്ന് മീര പറയും. അപ്പോൾ മനസ്സിലാവും ഇത് ഹൈ ലെവൽ ഡിവോട്ടിയാണ്. അങ്ങനെയാണ് ഗോസ്വാമി കാണാൻ വരുന്നത്. അത്രയൊക്കെ കേട്ടിട്ടുള്ളൂ മാതാജി, എനിക്ക് ഡീറ്റെയിൽഡ് അറിയില്ല. ആരാ പ്രഭു? രൂപഗോസ്വാമിയാണല്ലേ? ഹരേ കൃഷ്ണ. അതെ. മീരയ്ക്കയുടെ ഗുരു ആരാ? എന്തായാലും ഗുരു ഉണ്ടാവും. അല്ലാതെ ഇങ്ങനെ സാധന ചെയ്തു എന്നൊന്നും നമ്മളങ്ങനെ കേട്ടിട്ടില്ല. പലരും പറഞ്ഞുള്ള കഥയെ അറിയത്തുള്ളൂ. കാരണം നമ്മളെ സ്ക്രിപ്റ്റേഴ്സിൽ മെൻഷൻ ചെയ്തിട്ടില്ല എവിടെയും. ഈ ഒരു ഭാഗം കേട്ടിട്ടുണ്ട്, അല്ലാതെ അറിയില്ല മാതാജി. ഓക്കെ. ഇനി നമുക്ക് കാരുണ്യം കൊണ്ട് അല്ലേ, ഭഗവാന്റെ കാരുണ്യം കൊണ്ട്, അതായത് അവർ വൈദ്യസാധന, രാഘവനിക സാധന, ഭക്തി ഒന്നും ചെയ്തില്ല. ഭഗവാന്റെ കൃപ കൊണ്ട് ഭഗവാൻ അങ്ങ് അനുഗ്രഹം കൊടുത്തു, നിങ്ങൾ ഭാവത്തിലെത്തട്ടെ. അങ്ങനെ വന്നത് ഉദാഹരണമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അത് അടുത്ത പാരഗ്രാഫ്. ഭക്തി പ്രക്രിയകൾ ഒന്നും തന്നെ ഇല്ലാതെ പെട്ടെന്ന് ഭഗവാൻ കൃഷ്ണനിൽ ഭക്തി വികസിപ്പിക്കുന്നതായും കണ്ടിട്ടുണ്ട്. ഇത് കൃഷ്ണന്റെയോ കൃഷ്ണഭക്തന്റെയോ സവിശേഷ കാരുണ്യത്തിന്റെ ഫലമാണെന്ന് മനസ്സിലാക്കണം. ഇത്തരത്തിൽ വളരുന്ന അഹൈതുക ഭക്തിയെ 3ആയി തിരിക്കാം. സംഭാഷണം വഴി, നോട്ടത്തിന്റെ, ദർശനത്തിലൂടെ, അനുഗ്രഹത്തിലൂടെ. അപ്പൊ ഭഗവാന്റെ കാരുണ്യം 3 രീതിയിലാണ് വരുന്നത്: സംഭാഷണം, ദർശനം, അനുഗ്രഹം. അപ്പൊ അതിന്റെ ഉദാഹരണം നമ്മൾ ഓരോന്ന് കാണുന്നുണ്ട്. അതിനു മുമ്പ് ഇവിടെ പ്രഭുപാദരുടെ വാണിയിൽ പറയുന്നു, ഒരു വൈഷ്ണവൻ മായയാൽ അന്ധാളിച്ചിരിക്കുന്നവരെ അവരോട് ദേഷ്യപ്പെടുന്നതിന് പകരം പരിപാലിക്കണം. കാരണം ഒരു വൈഷ്ണവന്റെ കാരുണ്യം കൂടാതെ അവർക്ക് മായയുടെ പിടിയിൽ നിന്ന് കയറാൻ ഒരു മാർഗവുമില്ല. മായയാൽ ശിക്ഷിക്കപ്പെട്ടവർ വൈഷ്ണവരുടെ കരുണയാൽ രക്ഷപ്പെടുന്നു. എല്ലാവരും അല്ലേ വൈദ്യസാധനയിൽ ചെയ്യുമ്പോഴെപ്പോഴും നമ്മൾ മായയുടെ അറ്റാക്ക് വന്ന് നമ്മൾ വീണു പോകാറുണ്ട്. പലരും വീഴും. പക്ഷെ വീണു പോയെന്ന് പറഞ്ഞു, ആ വ്യക്തിയെ കണ്ടില്ല, ആ വ്യക്തി മായയ്ക്ക് അടിമപ്പെട്ടു പോയി, അങ്ങനെ ചെയ്യല്ല വേണ്ട. ഒരു വൈഷ്ണവൻ എന്താണ്, ആ വ്യക്തിയെ സഹായിച്ച് മുന്നോട്ട് കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ മായയുടെ പിടിയിൽപ്പെട്ട് അന്താളിക്കുന്ന ഭക്തനെ ദേഷ്യപ്പെട്ട് മാറ്റി നിർത്തുകയല്ല, അവരെ പരിപാലിക്കണം. ഒരു വൈഷ്ണവന്റെ കാരുണ്യം കൂടാതെ മായയുടെ പിടിയിൽ നിന്ന് കരകയറാൻ സാധിക്കില്ല.
അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ഡിവോട്ടി അസോസിയേഷനിൽ നിൽക്കണം എന്ന് പറയുന്നത്. ഭക്തരുടെ സംഘം ഇല്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ മായയിൽ വീണു പോകും. നമ്മളുടെ മനസ്സ് നമ്മളെ പറ്റിക്കും. മനസ്സിൽ മായ കൂടി നമ്മളെ ഇതിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കും. അതുകൊണ്ട് എപ്പോഴും ഭക്തസംഘം പ്രധാനമാണ്. അതാണ് സാധനാ ഭക്തിയിലൂടെ ഭക്തന്റെ ആ മാറ്റം വന്നത് ഭക്തന്റെ സംഘം കൊണ്ടാണ്. അതുകൊണ്ട് ആ സംഘത്തിൽ നിന്ന് ആരും ഒഴിഞ്ഞു മാറരുത്. അപ്പോൾ സവിശേഷ കാരുണ്യം, കൃഷ്ണന്റെ കാരുണ്യത്തിൽ 3 കാര്യങ്ങൾ പറഞ്ഞല്ലേ: സംഭാഷണം, നോട്ടം, അനുഗ്രഹം. അപ്പൊ നമുക്ക് ആദ്യത്തത് സംഭാഷണത്തിലൂടെ എങ്ങനെ, ആർക്കാണ്? അതിന് ഉദാഹരണമാണ് കൃഷ്ണൻ നാരദ മുനിയോട് പറയുന്നതാണ്. അതൊന്ന് വായിക്കാമോ? വെറും സംഭാഷണം കൊണ്ട് മാത്രം. ഹരേ കൃഷ്ണ. വെറും സംഭാഷണം കൊണ്ട് മാത്രം ഹർഷോന്മത്തമായ പ്രേമം വളരുന്നതിനെ കുറിച്ച് നാരദീയ പുരാണം പറയുന്നു. കൃഷ്ണൻ നാരദനോട് പറയുന്നു: ബ്രാഹ്മണോത്തം സമേ, അതീന്ദ്രിയമായ പരമാനന്ദം നിറഞ്ഞതും സർവമംഗളദായകവുമായ കലർപ്പറ്റ ഭക്തിസേവനം വളരാൻ ഞാൻ അങ്ങയെ അനുഗ്രഹിക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നാരദനോട് വാക്കുകൾ കൊണ്ട് പറഞ്ഞ് അനുഗ്രഹിക്കുകയാണ്. അങ്ങനെ ആ ഭാവത്തിലെത്തി എന്ന് പറയുന്നത് ഇത് നാരദീയ പുരാണത്തിൽ പറയുന്ന ഭാഗമാണ്. ഇനി അടുത്തത് നോട്ടം കൊണ്ട്. വേറെ ആരെങ്കിലും വായിക്കുവോ? അടുത്ത പാരഗ്രാഫ്. ഒരേ ഒരു നോട്ടം കൊണ്ട്. ഹരേ കൃഷ്ണ. ഒരേ ഒരു വായിച്ചോ. നോട്ടം കൊണ്ട് ഹർഷോന്മത്തമായ പ്രേമം വളർന്നത് സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. ജാങ്കല ദേശവാസികൾ കൃഷ്ണനെ കണ്ടപ്പോൾ അദ്ദേഹത്തിൽ നിന്നും കണ്ണു പറിക്കാനാവാതെ അന്തം വിട്ടുപോയി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ദർശനം കൊണ്ട്. അപ്പൊ പശുക്കളെ മേയ്ക്കുന്ന ഈ ജാങ്കല ദേശത്തുള്ള കുറെ വ്യക്തികളുണ്ട്, അവിടുത്തെ ദേശവാസികൾ. അപ്പൊ അവര് കൃഷ്ണനെ കണ്ട ഉടനെ കൃഷ്ണനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് കണ്ണെടുക്കാൻ കഴിയണില്ല. അങ്ങനെ ഭഗവാൻ അവരെ നോക്കി അനുഗ്രഹിച്ചു. അങ്ങനെ ഒരു ഭാവത്തിലെത്തി. ഭഗവാന്റെ നോട്ടം കൊണ്ടാണ് അനുഗ്രഹം കൊടുത്തത്. കൂടാതെ ഭഗവാൻ ഇങ്ങനെ മധുരയിലെത്തും അല്ലെ, അക്രൂരരെ വിളിച്ചുകൊണ്ട് വരും. ഭഗവാനെ വൃന്ദാവനത്തിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരുമ്പോൾ ഭഗവാനെ കാണാനായിട്ട് അവിടുത്തെ സ്ത്രീകളൊക്കെ മട്ടുപ്പാവിൽ നിന്ന് ഭഗവാനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ ഭഗവാൻ അവരെ മുകളിലോട്ട് ഇങ്ങനെ നോക്കും. ആ ദർശനം കൊണ്ട് അവർക്ക് അനുഗ്രഹം കൊടുക്കും. അപ്പൊ അതാണ് ദർശനത്തിലൂടെ കാരുണ്യം കൊടുത്ത് ഭാവത്തിലേക്ക് എത്തുന്നതിന്റെ ഉദാഹരണം. ഇനി അടുത്ത ഹൃദയത്തിലേക്ക്, അടുത്ത പാരഗ്രാഫ്. ഹരേ കൃഷ്ണ മാതാജി. വേറെ ആരാണ്? ആരോ? ഹരേ കൃഷ്ണ. ആ, വായിക്കട്ടെ. വായിച്ചോളൂ മാതാജി. ഹൃദയപൂർവമുള്ള ആശംസയുടെ വായിച്ചോളൂ കഥ ശുഭസംഹിതയിലുണ്ട്. നാരദൻ വ്യാസദേവനോട് പറയുന്നു: ഭഗവാന്റെ പരമഭക്തനായ ഒരു പുത്രൻ അങ്ങേക്കുണ്ട്. ഭക്തിസേവനത്തിന്റെ നേമക തത്വങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അനവധി ജന്മങ്ങളിൽ ഭക്തിസേവനം നടത്തി കൈവരിക്കുന്ന നേട്ടങ്ങളുടെ ലക്ഷണങ്ങൾ കൊണ്ട് അദ്ദേഹം സമ്പന്നനാണെന്നും ഞാൻ കാണുന്നു. ഹരേ കൃഷ്ണ. സമ്പന്നനാണെന്നും ഞാൻ കാണുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഹരേ കൃഷ്ണ. കേൾക്കാമോ മാതാജി? കേൾക്കാം മാതാജി, കേൾക്കാം. ഹരേ കൃഷ്ണ. കേൾക്കാൻ. ഓക്കെ. അപ്പോ ഇവിടെ ഹൃദയത്തിലൂടെ അല്ലേ നമ്മള് ശുകദേവ ഗോസ്വാമി ജനിച്ച സാധനയൊക്കെ ചെയ്ത് അല്ല മുക്തിയിലെത്തിയത്. അമ്മയുടെ ഗർഭപാത്രത്തിൽ 16 വർഷം ഇരുന്നു. എന്താ വെളിയിൽ വരാഞ്ഞത്? അമ്മയുടെ വയറ്റിൽ തന്നെ ഇരിക്കും. മായയാൽ പിടിക്കപ്പെടുമോ, മായയുടെ കരങ്ങളിൽ അകപ്പെടുമെന്ന് ചിന്തിച്ച് അദ്ദേഹം പുറത്തു വരണില്ല. അപ്പൊ ഭഗവാൻ ഹൃദയത്തിലേക്ക് അനുഗ്രഹം കൊടുക്കുകയാണ്, ഹൃദയത്തിലൂടെ അനുഗ്രഹം കൊടുക്കുകയാണ്. ഭഗവാന്റെ പരമഭക്തന് ഭഗവാൻ ഹൃദയത്തിലൂടെ ആശംസ കൊടുക്കുകയാണ്. അതായത് നിന്നെ ഒരിക്കലും ഇത് ബാധിക്കുകയില്ല. നിയാമക തത്വങ്ങളൊന്നും അനുസരിക്കാതെ തന്നെ അനവധി ജന്മങ്ങളിൽ ഭക്തിസേവനം നടത്തി കൈവരുന്ന നേട്ടങ്ങൾ, ലക്ഷണങ്ങൾ കൊണ്ട് സമ്പന്നനായി വരുന്നു. അപ്പൊ ജനിച്ചപ്പോഴേ മുക്താത്മാവായിട്ടാണ് അദ്ദേഹം ജനിച്ചത്. ഇനി അടുത്തത്
ഭക്തി ഇതിപ്പം ഭഗവാന്റെ ഡയറക്റ്റ് ഉള്ള കാരുണ്യാണ് പറഞ്ഞത്. ഭഗവാൻ വാക്കിലൂടെ കാരുണ്യം കൊടുത്തു നാരദ മഹർഷിയുടെ ഓട്, അത് നാരദ പുരാണത്തിൽ പറയുന്നു. ദർശനത്തിലൂടെ കാരുണ്യം കൊടുത്തു ജാങ്കരദേശത്തുള്ള ആ, ആ ദേശവാസികൾക്ക്. ഹൃദയത്തിലൂടെ ശുകദേവ ഗോസ്വാമി. ഭക്തന്റെ കാരുണ്യം കൊണ്ട് ആരൊക്കെയാണ്? കട്ടായി പോയല്ലോ, എനിക്ക് മാത്രമാണോ? ഹരേ കൃഷ്ണ മാതാജി പറഞ്ഞ പോലെയുണ്ട്. ഹരേ കൃഷ്ണ കേൾക്കുന്നില്ലേ? ഇടയ്ക്കിടയ്ക്ക് കട്ടായി പോകുന്നു മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇപ്പൊ കേൾക്കാം. കേൾക്കുന്നുണ്ടോ? ഇടയ്ക്ക് കട്ടായി പോലെ. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇതാവുന്നുണ്ട്. ഓ, നെറ്റ് കുറച്ച് മൈക്ക് ഓൺ ആക്കി സ്റ്റേബിൾ ആയിട്ട് വെച്ചിട്ടുണ്ട്. മൈക്ക് ഓൺ ആക്കി വെച്ചിട്ടാണ്. കാണിക്കുന്നത്. മാതാജി വീഡിയോ ഓഫ് ആക്കി ഞാനിപ്പോ വെച്ചിട്ട് വീഡിയോ നോക്ക്. ഓഫ് ചെയ്യാം ചിലപ്പോ. ആ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മൈക്ക് ഓഫ് ഇപ്പൊ ശരിയായോ മാതാജി? മാതാജിന്റെ മൈക്ക് ഓഫ് ആക്കി. ആരുടെ മൈക്കാണ്? പ്രേമാഞ്ജന പ്രഭുവിന്റെ? ശശികല മാതാജി. ശശികല മാതാജിയുടെ മൈക്ക്. ഓക്കെ, ഇപ്പൊ ശരിയായോ? ഇപ്പൊ കേൾക്കുന്നുണ്ടോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാം ഹരേ രാം രാം രാം. ഓക്കെ ഓക്കെ, അപ്പൊ ഞാൻ വീഡിയോ ഓഫ് ചെയ്ത് വെക്കാം. ഓക്കെ. അപ്പൊ നമ്മൾ കണ്ടത്, നമ്മളപ്പോ ഭഗവാനിൽ നിന്ന് ഡയറക്റ്റ് കാരുണ്യം കിട്ടിയവരുടെ കാര്യം പറഞ്ഞു അല്ലേ? വാക്കുകൾ കൊണ്ട്, ദർശനം കൊണ്ട്, ഹൃദയത്തിലൂടെ. ഇനി നമ്മൾ ഭഗവാന്റെ ഭക്തന്മാരിൽ നിന്ന് കാരുണ്യം കിട്ടി. അവരൊന്നും വൈദ്യസാധന ചെയ്തിട്ടില്ല. അതിന് ഉദാഹരണം ആരൊക്കെയാണ്? ശ്രീമദ് ഭാഗവതത്തിൽ ഒരുപാട് കേസസ് ഉണ്ട് ഭഗവാന്റെ ഭക്തനിലൂടെ കാരുണ്യം കിട്ടിയത്. പ്രഹ്ലാദ് മഹാരാജ്. പ്രഹ്ലാദൻ അല്ലേ? നമ്മള് പ്രഹ്ലാദനെ പ്രഹ്ലാദ ചരിതം വായിക്കുമ്പോൾ ഒരിടത്ത് പോലും പ്രഹ്ലാദൻ വൈദ്യസാധന ചെയ്തതായിട്ട് കണ്ടില്ല. ജനിച്ചപ്പോഴേ കുട്ടി ഭക്തനായിട്ടാണ്. അത് ആരുടെ കാരുണ്യം കൊണ്ടാണ്? ഏത് ഭക്തന്റെ കാരുണ്യം? നാരദമുനിയുടെ. നാരദ മുനിയുടെ കാരുണ്യം കൊണ്ടല്ലേ? നാരദ മഹർഷി ഗർഭപാത്രത്തിൽ ഉള്ളിൽ വെച്ച് തന്നെ പ്രഹ്ലാദന് ഭഗവത് ഭക്തന്റെ കാരുണ്യം കിട്ടി. അപ്പൊ അതാണ് അടുത്ത പാരഗ്രാഫിൽ പറയുന്നത്. നാരദൻ യുധിഷ്ഠിരനോട് പറയുന്ന ഭാഗം അതൊന്ന് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. നാരദൻ യുധിഷ്ഠിരനോട് ഭാഗവതം 8.4.36 പറയുന്ന ഭാഗം കൃഷ്ണോന്മുഖമായ ഹർഷോന്മാദ പ്രേമത്തെ പരാമർശിക്കുന്നു. രാജൻ, പ്രഹ്ലാദന്റെ സ്വഭാവം വർണ്ണിക്കുക പ്രയാസമാണ്. അദ്ദേഹത്തിന്റെ കൃഷ്ണോന്മുഖമായ സ്വാഭാവിക ആകർഷണം വളർന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് ഞാൻ എന്തു തന്നെ പറഞ്ഞാലും അത് പദങ്ങളുടെ ക്രമീകരണം മാത്രമേ ആകുകയുള്ളൂ. യഥാർത്ഥ സ്വഭാവം വർണ്ണിക്കാൻ സാധ്യമല്ല. പ്രഹ്ലാദന്റെ ഹർഷോന്മത്തമായ പ്രേമം കൃഷ്ണന്റെ കാരുണ്യം മൂലമുണ്ടായതാണെന്ന് നാരദൻ സമ്മതിക്കുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്ത പാരഗ്രാഫ് കൂടെ വായിച്ചോളൂ, അതും പ്രഹ്ലാദനെ കുറിച്ച് പറയാൻ. പ്രഹ്ലാദനുണ്ടായ ഈ സ്വാഭാവിക ആകർഷണം നാരദന്റെ കാരുണ്യം മൂലമാണ്. പ്രഹ്ലാദൻ അമ്മയുടെ ഗർഭത്തിലായിരിക്കുമ്പോൾ ഭക്തിയുത സേവനത്തിന്റെ ശാസ്ത്രം അവർക്ക് സ്നേഹപൂർവ്വം ഉപദേശിച്ചു കൊടുത്തത് നാരദനാണ്. ഗർഭസ്ഥ ശിശുവിനും ഇതുകൊണ്ട് പ്രയോജനമുണ്ടാകണമെന്ന് നാരദൻ ആഗ്രഹിക്കുകയും ചെയ്തു. ഭഗവാന്റെ ആധികാരിക ഭക്തനായ നാരദൻ ശുഭം ആശംസിച്ചതിന്റെ ഫലമായി പ്രഹ്ലാദൻ മേലേക്കിടയിലുള്ള ഉത്തമ ഭക്തനായി തീർന്നു. ഇതിനാണ് സ്വാഭാവിക ആകർഷണം എന്ന് പറയുന്നത്. ഭഗവാന്റെയോ ഭക്തോത്തമനായ നാരദന്റെയോ സവിശേഷ കാരുണ്യം മൂലമാണ് ഇതുണ്ടായത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അടുത്ത ഉദാഹരണം പറഞ്ഞിരിക്കുന്നത് മൃഗാരിയാണ് അല്ലെ? മൃഗാരിയെ ഭക്തനാക്കിയത് ആരാണ്? അതും നാരദ മഹർഷി. അതെ, നാരദ മഹർഷി. അത് പർവ്വമുനി
നാരദനോട് പറയുകയാണ്, പ്രിയപ്പെട്ട നാരദരെ, അങ്ങയുടെ ആശംസ ഒന്നുകൊണ്ട് മാത്രം അധകൃത വർഗത്തിൽ ജനിച്ച വേടൻ പോലും മഹാനായെന്നു മാത്രമല്ല ഉന്നത ശ്രേണിയിലുള്ള കൃഷ്ണഭക്തനായി തീർന്നു. പുണ്യാത്മാക്കളിൽ വെച്ച് അത്രയ്ക്ക് വലിയ മഹാനും ഗംഭീരനുമാണ് അങ്ങ്. അപ്പം അതാണ് നാരദ മഹർഷി. പിന്നെ നമുക്ക് ആ, വേറെ ഒരുപാട് പേരെ അല്ലേ, നാരദ മഹർഷിയാണ് ഒരുപാട് പേരെ ഭക്തിയിലേക്ക് കൊണ്ടുവരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ധ്രുവ മഹാരാജന് നാരദ മഹർഷിയുടെ കാരുണ്യം കൊടുത്തു, പ്രഹ്ലാദന് കാരുണ്യം കൊടുത്തു. അപ്പം അങ്ങനെ പ്രേമത്തിലെത്തുക എന്ന് പറയുമ്പോൾ ഒന്നുകിൽ വൈദ്യ ചെയ്ത് ഭാവത്തിലെത്തി പ്രേമത്തിലെത്താം, രാഗാനുക ഭക്തി ചെയ്ത് ഭാവത്തിലെത്തി പ്രേമത്തിലെത്താം, അല്ലെ കൃപ കൊണ്ട് പ്രേമത്തിലെത്താം. ഈ കൃപ കൊണ്ട് എത്തുന്നതെന്ന് പറയുന്നത് അത് അപൂർവമാണ്. അതുകൊണ്ട് നമ്മൾ എന്താണ്, ഒരു മടിയും കൂടാതെ നമ്മൾ നമ്മളുടെ സാധന ആത്മാർത്ഥമായിട്ട് ചെയ്യുക, കൂടാതെ ഭഗവാന്റെ കാരുണ്യവും പ്രതീക്ഷിക്കുക. കാരണം നമ്മളുടെ സാധന മാത്രം കൊണ്ട് നമുക്ക് എത്താൻ പറ്റില്ല. തീർച്ചയായിട്ടും ഭഗവാന്റെയും ഭക്തരുടെയും കാരുണ്യം കൂടെ ഉണ്ടേ നമുക്ക് എത്താൻ സാധിക്കുള്ളൂ. ഈ ശുദ്ധപ്രേമം രണ്ടവസ്ഥയിൽ ഭഗവാനിലേക്ക് മാറ്റി വർത്തിക്കാൻ കഴിയും. ഹർഷോന്മത്തത മൂലവും ഭഗവാന്റെ അഹേതുകമായ കാരുണ്യം കൊണ്ടും നമുക്ക് പ്രേമത്തിലെത്താം. വൈഷ്ണവ തത്വചിന്തയിൽ പൂർണ്ണതയ്ക്ക് 3 വഴിയുണ്ട്: സാധനാസിദ്ധ, നിത്യസിദ്ധ, കൃപാസിദ്ധ. സാധനാസിദ്ധ എന്ന് പറയുന്നത് നിയമങ്ങൾ, ചട്ടങ്ങൾ അതെല്ലാം അനുസരിച്ച് ഭക്തി നിർഭരമായ സേവനം അനുഷ്ഠിക്കുന്നതിലൂടെ പൂർണ്ണത ലഭിക്കുന്നു. നിത്യസിദ്ധ എന്ന് പറയുമ്പോൾ കൃഷ്ണനെ ഒരിക്കലും മറക്കാത്ത ശാശ്വത പൂർണ്ണത എത്തിയവരാണ്. കൃപാസിദ്ധ എന്ന് പറയുമ്പോൾ ആത്മീയ ഗുരുവിൻ്റെയോ മറ്റു വൈഷ്ണവന്റെയോ കാരുണ്യത്താൽ ലഭിച്ച പൂർണ്ണത. കൃഷ്ണരാജ് കവിരാജ് ഗോസ്വാമി ഇവിടെ കൃപാസിദ്ധയെ ഊന്നിപ്പറയുന്നു. ഇപ്പൊ കൃപ കൊണ്ട് ഭഗവാനിലേക്ക് എത്തുന്നു. അതാണ് നമ്മൾ പറയില്ലേ, മൂക്കം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. അപ്പം അവിടെ ഉന്നത അധികാരികളുടെ കാരുണ്യത്താൽ പൂർണ്ണത കൈവരിക്കുന്നു. ഈ കാരുണ്യം ഒരു ഭക്തന്റെ യോഗ്യതയെ ആശ്രയിക്കുന്നില്ല. അത്തരം ഒരു കാരുണ്യത്താൽ ഒരു ഭക്തൻ ഊമയാണെങ്കിൽ പോലും ഭഗവാന്റെ മഹത്വപ്പെടുത്താനോ സംസാരിക്കാനോ എഴുതാനോ കഴിയും. മുടന്തനാണെങ്കിലും പർവ്വതങ്ങൾ കടക്കാൻ കഴിയും. അന്ധനായാലും അവൻ ആകാശത്തിലെ നക്ഷത്രങ്ങളെ കാണാൻ കഴിയും. അപ്പം ആ കൃപ വളരെ പ്രധാനമാണല്ലേ. ആ ഭക്തന്റെ കൃപ കൊണ്ട് മൂകന്, അതാണ് മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത് കൃപാതമഹം വന്ദേ പരമാനന്ദ മാധവം. കൃഷ്ണന്റെ ദിവ്യകാരുണ്യം ഞാൻ ഭക്തിയോടെ സ്മരിക്കുന്നു. ഭഗവാൻ കാരണം മൂകൻ സംസാരിക്കുകയും മുടന്തൻ ഉയർന്ന പർവ്വതങ്ങൾ കടക്കുകയും ചെയ്യുന്നു. മാധവന്റെ പരമാനന്ദ പ്രകടനത്തിൽ നിന്ന് പ്രവഹിക്കുന്ന കൃപ ഞാൻ സ്മരിക്കുന്നു. അതാണ് നമ്മുടെ ഭാവഭക്തിയിലെ ഇപ്പോൾ ഈ അധ്യായത്തിൽ ഭാവഭക്തി എന്താണെന്നും എങ്ങനെ ഭാവഭക്തി കിട്ടുമെന്നാണ്. ഇനി അടുത്ത അധ്യായത്തിൽ നമ്മൾ കാണാൻ പോകുന്ന ഭാവഭക്തിയുടെ സ്വഭാവം എന്തൊക്കെയാണെന്നാണ് അടുത്തത്. ഹർഷോന്മത്തമായ പ്രേമയുടെ സ്വഭാവം, ആ സ്വഭാവം 18ാമത്തെ അധ്യായം. അപ്പം 17ഉം 18ഉം ഭാവഭക്തി തന്നെയാണ് പറയുന്നത്. ഒന്ന് എന്താണ് ഭാവഭക്തി എന്നുള്ള ഡെഫിനിഷനും എങ്ങനെ ഭാവഭക്തി കിട്ടാമെന്നും ഈ അധ്യായത്തിൽ പറയുന്നു. അടുത്ത അധ്യായത്തിൽ ഭാവഭക്തിയിലുള്ളവരുടെ സ്വഭാവം എന്തൊക്കെയാണെന്ന് പറയുന്നു. 19ാമത്തെ അധ്യായമാണ് പ്രേമഭക്തി. ആ ഒരു അധ്യായം മാത്രമേ ഉള്ളൂ പ്രേമഭക്തി. ഇനി അടുത്ത ഇവിടെ ബുക്കിൽ കൃഷ്ണോന്മുഖമായ ഹർഷോന്മത്ത പ്രേമത്തിന് 5 വിഭാഗമുണ്ട് അല്ലെ. 5 വിഭാഗം എന്ന് പറയുമ്പോൾ ശ്രീല രൂപഗോസ്വാമി അതേക്കുറിച്ച് പിന്നീട് വിസ്തരിക്കും. അപ്പം അടുത്ത അധ്യായത്തിൽ നമുക്ക് അതേക്കുറിച്ച് കാണാം. ഹരേ കൃഷ്ണ. അങ്ങനെ നമ്മൾ 17ാമത്തെ അധ്യായം കഴിഞ്ഞു. ഇപ്പൊ ഭാവം 5 തരം ഉണ്ടെന്ന് പറയുന്നത് ഇതാണ്: ശാന്തഭാവം, ദാസ്യഭാവം, സാഖ്യഭാവം, വാത്സല്യഭാവം, മാധുര്യഭാവം, ഇങ്ങനെ 5 ഭാവം. ഹരേ കൃഷ്ണ. ഇന്നലെ മാതാജി ഒരു ചോദ്യം ചോദിച്ചില്ലേ, നമ്മള് രാഗാനുക സാധനാ ഭക്തിയിൽ എത്തുമ്പോൾ ഏത് സ്റ്റേജാന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഒറ്റ വാക്കിൽ നിഷ്ഠാന്ന് എഴുതരുത്. നമ്മൾ എഴുതുമ്പോൾ ബുക്കിൽ പറഞ്ഞ അനുസരിച്ച്
എല്ലാ ഭൗതിക ആഗ്രഹങ്ങളും ഇല്ലാതെ അനർത്ഥ നിവൃത്തിക്ക് ശേഷം. അപ്പം അനർത്ഥ നിവൃത്തി എന്ന് പറയുന്ന സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ആ സ്റ്റേജിൽ നമ്മൾ ഈ അനർത്ഥങ്ങളൊക്കെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ക്ലീൻ ചെയ്ത് അനർത്ഥ നിവൃത്തിയിൽ തന്നെ പല ഘട്ടങ്ങളുണ്ട്. ആ ഘട്ടത്തിൽ കയറി അനർത്ഥ നിവൃത്തിയുടെ പൂർണ്ണത എത്തുമ്പോഴാണ് നമ്മളെ മാലിന്യമൊക്കെ ഇല്ലാതാകുന്നത്. അനർത്ഥ നിവൃത്തി കഴിയുമ്പോൾ, ആ സ്റ്റേജ് കഴിയുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള എല്ലാ മാലിന്യങ്ങളും ഇല്ലാതാകും. പിന്നെ നമ്മൾ നിഷ്ഠയിലോട്ട് വരുന്നു. ആ നിഷ്ഠയിൽ വരുമ്പോഴത്തേക്കും നമ്മൾ ആ രാഗാനുഗ സാധന ഭക്തിയുടെ സ്റ്റേജിൽ തുടക്കമാണ്. പിന്നെ നിഷ്ഠ, രുചി, ആസക്തി ആവുമ്പോൾ രാഗാനുഗ സാധന ഭക്തിയും നമ്മളിങ്ങനെ സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് ഉയർന്നു വരും. അപ്പം അതിൻ്റെ തുടക്കമാണ് നിഷ്ഠയിൽ വരുമ്പോൾ. അത് കഴിഞ്ഞ് രുചി, ആസക്തി ആവുമ്പോൾ രാഗാനുഗ സാധന ഭക്തി പക്വതയിലെത്തും. പിന്നെ നമ്മൾ ഭാവത്തിലേക്ക് കയറും. അപ്പം ഇങ്ങനെയാണ് സ്റ്റേജ്. നമുക്കങ്ങനെ ഇന്ന സ്റ്റേജ് എന്ന് എടുത്തു പറയാൻ പറ്റില്ല. നമ്മൾ പറയുമ്പോൾ എല്ലാ മാലിന്യങ്ങളും നീക്കം ചെയ്യുന്ന അനർത്ഥ നിവൃത്തിക്ക് ശേഷം. എന്നിട്ട് എന്നിട്ട് നമുക്ക് നിഷ്ഠയും രുചി, ആസക്തി, ഇവിടെയൊക്കെ രാഗാനുഗ സാധനയാണ് വരിക. നിഷ്ഠ, രുചി, ആസക്തിയിലൊക്കെ രാഗാനുഗ വരും. അത് നിഷ്ഠയെക്കാളും കുറച്ചുകൂടെ ഉയർന്ന രാഗാനുഗ ഭക്തിയായിരിക്കും രുചിയിൽ. അതിനേക്കാളും കുറച്ചുകൂടെ ഉയർന്നിരിക്കും ആസക്തിയിൽ. നമ്മൾ ആ ഓരോ സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി. മാതാജി, 8ാമത്തെ അധ്യായത്തിലെ നമ്മൾ ഒരു കുറ്റവാളിയെ എങ്ങനെ ഭഗവാന്റെ മുമ്പാകെ എത്തിക്കാൻ കഴിയുമെന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. കുറ്റവാളിയെ 8ാമത്തെ അധ്യായം എങ്ങനെ എന്തായിരുന്നു? ഭഗവാന്റെ മുമ്പാകെ എത്തിക്കാൻ കഴിയും? അങ്ങനെ ഒരു ചോദ്യമുണ്ടോ? അതെനിക്ക് മാതാജി. കുറ്റവാളി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ് നോക്കട്ടെ. പക്ഷെ നമ്മൾ ടെക്സ്റ്റിലെ 92ാമത്തെ പേജിലെ ട്രാൻസ്ലേഷനിലുള്ള എററാണ്. മലയാളത്തിലോട്ട് മാറ്റിയപ്പോ അർത്ഥം മാറിയതാണ്. അപ്പൊ നമ്മളെങ്ങനെ മാതാജി ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ വായിച്ചിട്ട് നമ്മൾ ഇത് എഴുതണേ, ക്വസ്റ്റ്യൻസ് എഴുതണേ? എന്താണ് പ്രഭു അതിന്റെ ഇംഗ്ലീഷില്? അത് ശരിക്കും ഒരു അപരാധിയെ നോട്ട് ചെയ്യണ്ട, അത് ഡിസ്കഷൻ ക്ലാസ്സിൽ ക്ലിയർ ചെയ്യാം മാതാജി. ഓക്കെ മാതാജി, ഞാൻ ഇതിന്റെ ഇംഗ്ലീഷ് ഞാൻ പ്രഭുവിനെ അയച്ചിട്ടുണ്ട് കേട്ടോ, പ്രജീഷ് പ്രഭുവിന്. അപ്പൊ ഓരോ ക്വസ്റ്റ്യനും അത് വെച്ച് കമ്പയർ ചെയ്തൊന്ന് കറക്റ്റ് ചെയ്താ. ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോ നമുക്ക് അതന്നെ ഇതേപോലെ ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴൊക്കെ നമുക്കൊരു ഇതുണ്ട്, തോന്നുന്നുണ്ട്. പക്ഷെ നമ്മള് അത് സംശയമുള്ളത് പറഞ്ഞാൽ മതി മാതാജി. എന്തേലും അപ്പൊ ഡിസ്കഷൻ ക്ലാസ്സിലൂടെ നോക്കിയിട്ട് കിട്ടാത്തത് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പൊ അതെന്താണ് ക്വസ്റ്റ്യൻ എന്ന് ചോദിച്ച് നമുക്ക് ആൻസർ ചെയ്യായിരുന്നു. ഇപ്പൊ നാളെ മറ്റന്നാ സ്റ്റഡി ക്ലാസ് ഉണ്ടല്ലോ, അല്ല അവലോകന ക്ലാസ്. അത് നോക്കി വെച്ചാലല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നു അത് എല്ലാരും കൂടെ നോക്കുമ്പം കിട്ടുമായിരിക്കും. അതുകൂടെ നോക്കും മാതാജി. ഡിസ്കഷനൂടെ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. മാതാജി, ഞാൻ ഗ്രൂപ്പിലിടാതെ. ഞാനത് ഗ്രൂപ്പിലിടാം. ഇംഗ്ലീഷിലുള്ളതൊന്ന് ഗ്രൂപ്പിലിട്ടോ. അപ്പൊ എല്ലാവർക്കും അത് വെച്ച് കമ്പയർ ചെയ്യാലോ. മലയാളം വായിച്ചിട്ട് മനസ്സിലായില്ലെങ്കിൽ ആ ഇംഗ്ലീഷിലുള്ളതൊന്ന് നോക്കിയാൽ മതി. ആ ചോദ്യം കറക്റ്റ് ആയിട്ട് ഞാൻ ഇടാം, അപ്പം മനസ്സിലാവുമല്ലോ. ഞാൻ വിചാരിച്ചു പ്രേമാഞ്ജനം പ്രഭു ചോദിച്ചത് ഈ ക്വസ്റ്റ്യൻ ആണെന്ന്. അപ്പൊ ഞാൻ ആ ക്ലാസ് എടുത്ത് വെച്ച് നോക്കിയപ്പം പ്രേമാഞ്ജനൻ പ്രഭു ചോദിച്ചത് സേവാപരാധം, നാമാപരാധത്തെ കുറിച്ചുള്ള ഡൗട്ടായിരുന്നു അന്ന് ചോദിച്ചത്. അപ്പൊ ഞാൻ വിചാരിച്ചു പ്രഭു ഈ ക്വസ്റ്റ്യൻ ആയിരിക്കും ചോദിച്ചതെന്ന് പറഞ്ഞ് ഞാൻ ക്ലാസ് എടുത്ത് കേട്ടപ്പോ അതല്ല. പക്ഷെ നമ്മുടെ ടെസ്റ്റിൽ വേറെ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഇതുണ്ട് മാതാജി. ഭഗവാന് പൂർണ്ണമായും കീഴടങ്ങുന്നവനെ അവൻ ജീവിതം മുഴുവൻ പാപകർമ്മങ്ങൾ അനുഷ്ഠിച്ചവനാണെങ്കിൽ പോലും പിന്നെ ഭഗവാൻ പൂർണ്ണമായും സംരക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടൊരിത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതാണോ ഇല്ലെന്ന് അറിഞ്ഞത്. പക്ഷെ എങ്ങനെ ഭഗവാന്റെ മുമ്പാകെ എത്തിക്കും എന്നല്ലേ ചോദിച്ചിരിക്കണേ. അതുകൊണ്ടൊരു ഡൗട്ടായി. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. മാതാജി, ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ഇതാണ്. ഹൗ ക്യാൻ an offender